कृत्वा निशेषतापान् प्रदिशतु परमानन्दसन्दोहलक्ष्मीम् अज्ञात्वा ते महत्त्वं यदिह निगदितं विश्वनाथश्चमेदा स्तोत्रं चैतत्सहस्रोत्तरमधिकतरं त्वत्प्रसादाय भूयात् द्वेधा नारायणीयं श्रुतिषु जनुषा श्रुत्यदा वर्णनेन पीदं लीलावतारैरिदमिह गुरुदाम् आयुरारोग्यसौख्यं स्पीदं लीलावतारैरिदमिह गुरुदाम् आयुरारोग्यसौख्यं स्पीदं लीलावतारै इदमिह गुरुदामायुरारोग्यसौख्यं सर्वत्र गोविन्दनाम संकीर्तनं गोविन्द गोविन्द। हरे कृष्ण माता जी, थैंक यू माता जी। हरे कृष्ण। हरे कृष्ण, प्रणाम माता जी। हरे कृष्ण प्रभु जी, हरे कृष्ण, प्रणाम प्रभु जी। हरे कृष्ण। हरे कृष्ण, प्रणाम എല്ലാവർക്കും പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യം പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധ്യഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണിം. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ. ഗുരുദേവ് ജി ആനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. ഒന്ന് മ്യൂട്ട് ചെയ്തിരിക്കട്ടെ, ആരാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. അപ്പൊ നമ്മള് അധ്യായം 5, നമുക്കറിയാം 18 അധ്യായം ഉണ്ട്. അതിൽ ആദ്യത്തെ സെക്ഷൻ തന്നെ 6 ചാപ്റ്ററിൽ തന്നെ കർമ്മയോഗത്തിന് വേണ്ടിയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിൽ അധ്യായം 5 കഴിഞ്ഞ അതീന്ദ്രിയജ്ഞാനാണ്. അധ്യായം 4 നമ്മൾ ഡിസ്കസ് ചെയ്തത്. അധ്യായം 4 അതീന്ദ്രിയജ്ഞാനം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറം, അതാണ് ശരിക്കും നമുക്കറിയാം
ഭഗവാനെ അറിയണമെങ്കിൽ സാധാരണ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല. ഭഗവാൻ തന്നെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമായിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആണ് അല്ലെ, നമുക്ക് അറിയാവുന്നതാണ് അത്. അപ്പൊ അതിൽ കൂടെ, അതായത് നമ്മൾ ഭക്തിയിൽ എന്ന് പറയുന്നത്, ഭക്തിയിൽ കൂടി മാത്രമേ ഭഗവാനെ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. അല്ലാണ്ട് സാധാരണ രീതിയിൽ നമുക്ക് പഞ്ചേന്ദ്രിയം കൊണ്ടൊന്നും ഭഗവാനെ ദർശിക്കാൻ കഴിയില്ല. നമ്മൾ ദർശിക്കുന്ന ആണെങ്കിൽ തന്നെയും അതിന്റെ അർത്ഥം നമ്മൾ പറയും സാധാരണ രീതിയിൽ തന്നെ പറയും ഉൾക്കണ്ണെന്ന് പറയുമല്ലോ അല്ലെ. അപ്പൊ അത് തന്നെയാണ് ആ കൺസെപ്റ്റ്. ആ ഇന്ദ്രിയം എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയം, ഇന്ദ്രിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള ഒരു ശക്തിയിൽ കൂടി മാത്രമേ ഭഗവാനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. അതാണ് കഴിഞ്ഞ ചാപ്റ്റർ അതിനെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻ ആയിരുന്നു. ഈ അധ്യായത്തിൽ കർമ്മയോഗം, കൃഷ്ണാവബോധത്തിന്റെ പ്രവർത്തനം. അപ്പൊ ഭഗവാനായിട്ട് കൂടുതൽ അടുക്കണം നമ്മൾ. എങ്ങനെയാണ് ഭഗവാനിലേക്കുള്ള കണക്ഷൻ, എങ്ങനെയാണ് നമുക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളും ഭഗവാൻ എന്ന് പറഞ്ഞത് എന്താണെന്നും കൂടെ ഡിഫൈൻ ചെയ്ത് പറയുന്ന ചാപ്റ്റേഴ്സ് ആണ്. അതായത് നമുക്ക് സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ സന്യാസം ഉണ്ട്, അതേപോലെ തന്നെ ഭക്തനുണ്ട്. രണ്ടും ഒരേപോലത്തെ തോന്നും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഈ അധ്യായത്തില്. നമുക്ക് ഇനി ആ അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അർജുന ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയായേതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭാത് ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് പറയണത് ആദ്യം തന്നെ അർജുനൻ ചോദിക്കുന്ന ചോദ്യമാണ് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണ കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസ്പരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഇവയിൽ രണ്ടിലും വെച്ച് ശ്രേയസ്കരം ഏതെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? അപ്പൊ ഭഗവാൻ പല കാര്യങ്ങളും അർജുനനോട് പറയുന്നുണ്ട്. അപ്പൊ അർജുനൻ ആ സമയം അതിനൊരു ഗുരു ശിഷ്യ ബന്ധം തമ്മിലുള്ള വ്യത്യാസം അതാണ്. അതായത് ചെയ്യേണ്ടത് അതാണ്. നമുക്ക് ആ ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ക്ലിയർ ചെയ്തു പോകും. അത് തന്നെയാണ് ഇപ്പോൾ അർജുനനും ചെയ്യുന്നത്. ഭഗവാനോട് ഭഗവാൻ പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഭക്തിനെ പറ്റും, കർമ്മത്തിനെ പറ്റും, സന്യാസത്തിനെ പറ്റും, ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിൽ പറയുന്ന ഒരു പ്രാവശ്യം ഭഗവാൻ പറഞ്ഞു കർമ്മങ്ങൾ ഉപേക്ഷിക്കണമെന്ന് ആക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും, കർമ്മ പരിത്യാഗം എല്ലാതും വേണ്ടാന്ന് വെക്കണം എന്ന് പറയുന്നുണ്ട് ഭഗവാൻ. പിന്നെ ഭഗവാൻ പറയുന്നുണ്ട് ഭക്തി പുരസ്പരം കർമ്മം അനുഷ്ഠിക്കുന്നു. അതായത് നമ്മൾ ഭക്തിയോടുകൂടി നമ്മൾ എന്ത് ചെയ്യണത് കാര്യങ്ങൾ ഭക്തിയോടുകൂടി ആയിരിക്കണം അത് അനുഷ്ഠിക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനോട് തന്നെ ചോദിക്കാണ് അതിലേതാണ് ശരിയെന്ന് എനിക്ക് പറഞ്ഞു തരും. ഇപ്പൊ രണ്ടും കൂടെ ഒന്നിച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതെങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടത്, ആ കാര്യമാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറയുന്നത്. അതിൽ പറയുന്നത് ഭക്തിപൂർവമായ സേവന കർമ്മമാണ് ശുഷ്കമായ മാനസിക ഉപഭോഗങ്ങൾ ശ്രേഷ്ഠം എന്ന് ഭഗവാൻ പറയുന്നു. അതായത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വിരക്തി ചെയ്യുന്നതിലും നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുക, അല്ലാതെ കർമ്മം ഉപേക്ഷിക്കുന്നതിലും വളരെ നല്ലതാണ് എന്താ ചെയ്യേണ്ടത്, ഭക്തിപൂർവമായിട്ടുള്ള സേവന കർമ്മങ്ങൾ. അതായത് കർമ്മങ്ങൾ ചെയ്യുന്നതോടൊട്ട് അത് ഭഗവാനെ സമർപ്പിച്ച് ചെയ്യണം. നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം, ഒരേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് കൂടി അത് ഭഗവാനെ സമർപ്പിച്ചിട്ട് നമ്മൾ ചെയ്യണം. അതാണ് നല്ലത്. അതാണ് പറഞ്ഞത്. ഭക്തിയുത സേവനം മാനസിക ഉപഭോഗത്തേക്കാൾ എളുപ്പമാണ്. അതായത് മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രീതിയിൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിത്യാഗണം അല്ലെ, നമ്മളെല്ലാതും വേണ്ടാന്ന് വിരക്തിയിലേക്ക് കടക്കണം, ഒന്ന് കർമ്മം ഒന്നും ചെയ്യാതിരിക്കണം. അതിനേല് എളുപ്പമാണ് എന്ത്, ഭക്തിയുത സേവനം. നമുക്ക് കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ പ്രാക്ടിക്കൽ അല്ല. പക്ഷെ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ വളരെ ഈസിയാണ്. കാരണം നമ്മളെ പ്രകൃതം തന്നെ അതാണല്ലോ, നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കും. അത് നമ്മുടെ പ്രകൃതമാണ്. ഭൗതിക പ്രകൃതിയുടെ ഒരു കണക്ഷൻ അങ്ങനെയാണ്. നമ്മൾ വെറുതെ ഇരിക്കാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. അപ്പൊ അത് കാരണം കൊണ്ട് പറയാണ്, കാരണം നിനക്ക് വെറുതെ ഇരിക്കണം, കർമ്മം ചെയ്യാതിരിക്കുന്നതിലും വളരെ എളുപ്പമാണ് ഭക്തിയുത സേവനം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു വർക്ക് ഉണ്ട്, എപ്പോഴും നമ്മൾ പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് ഭഗവാനായിട്ട് കണക്റ്റും കൂടെ ചെയ്യണം. അത് മാത്രമാണ് പറയുന്നത്. സ്വാഭാവികമായി തന്നെ അതീന്ദ്രിയമാകിയാൽ കാർമിക പ്രതികരണങ്ങളിൽ നിന്ന് ഒരാളെ മോചിപ്പിക്കുന്നു. അപ്പൊ ഇതിന്റെ ഗുണമാണ് പറയുന്നത്. നമ്മള് അങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാവുന്ന കർമ്മഫലങ്ങൾ ഉണ്ടാവും. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ലതായും ചീത്തയായിട്ടുള്ള പല അനുഭവങ്ങളും നമ്മൾക്കിൽ ഉണ്ടാവും. നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും നമ്മൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ല, നമുക്ക് എപ്പോഴും എന്തെങ്കിലും വർക്കുകൾ നമ്മൾ ചെയ്തേ പറ്റും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഒരു ബലം നമുക്ക് ഉണ്ടായിരിക്കും. പ്ലസ് പാപമാവാം പുണ്യമാവാം. അപ്പൊ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാനായിട്ട് കണക്ട് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ
അവർക്ക് ഈ കാമകർമ്മങ്ങളിൽ നിന്നുള്ള ബലങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് പാപോ പുണ്യായ കണക്ഷനിലേക്ക് പോവില്ല, എല്ലാതും ഭഗവാനെ കണക്ട് ആയിട്ടാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ പല കാര്യങ്ങളും, ഇപ്പൊ ഒരു ഡ്രസ്സ് കിട്ടിയാൽ തന്നെ ഭഗവാന് കൊണ്ടു കൊടുക്കുക, അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് വരുന്നത് അത് തന്നെയാണ്. എല്ലാതും ഭഗവാനിലേക്ക് കണക്ട് ചെയ്തിട്ടാ നമ്മൾ ചെയ്യേണ്ടത്. അതാണ് അത് പറഞ്ഞത്. എല്ലാ കർമ്മങ്ങളും കണക്ട് ചെയ്ത് വരുമ്പോൾ അതിൽ നിന്ന് വരുന്ന പാപങ്ങളും പാപപ്രതികരണങ്ങളിൽ നിന്ന് ആ വ്യക്തിക്ക് മോചനം ലഭിക്കുന്നു. പിന്നെ സമസ്ത യജ്ഞങ്ങളും ജ്ഞാനത്തിലാണ് എത്തിക്കുന്നു ഭഗവാൻ പറയുന്നു. യജ്ഞകർമ്മങ്ങളും ജ്ഞാനത്തിലാണ് എത്തിക്കുന്നെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന യജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പൂജാവിധികളിൽ തന്നെ സാധാരണ രീതിയിൽ പറയാം. അപ്പൊ എന്ത് കർമ്മങ്ങൾ ചെയ്താലും അത് ഞാൻ എന്ന് പറഞ്ഞാൽ നമുക്കത് ശരിക്കും ഞാൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ, ജ്ഞാനം ഏറ്റവും അൾട്ടിമേറ്റ് ഞാൻ എന്ന് പറഞ്ഞ ഭഗവാൻ, അതാണ് ഭഗവാനിൽ തന്നെ നമ്മൾ എത്തിക്കും. അത് ജ്ഞാനം അൾട്ടിമേറ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഭഗവാൻ, അതിലേക്ക് നമ്മൾ എത്തിക്കണം. അതിനുള്ള പടികളാണ് നമ്മളിങ്ങനെ ചെയ്തു പോകേണ്ടത്. അടുത്ത ശ്ലോകം 5.2. ഹരേ കൃഷ്ണ. ഓം നമോ ശ്രീ ഭഗവാനുവാച സന്യാസകർമ്മയോഗശ്ച നിശ്രേയസ്സകരാവുഭോ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ രണ്ടാമത്തേല് ഭഗവാൻ അത് പറഞ്ഞു കൊടുക്കണം. ഇത് ഭഗവാൻ വാചനല്ലേ പറയണം. അപ്പൊ ഭഗവാൻ പറയണ കർമ്മ പരിത്യാഗവും കർമ്മയുദ്ധമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ, എങ്കിലും ഭക്തിയുദ്ധ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. പറഞ്ഞ രണ്ടും നല്ലത് തന്നെയാണ്. അത് രണ്ടുപേരും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, അത് മുക്തി തന്നെയാണ് രണ്ടുപേരും ഉദ്ദേശിക്കുന്നത്. പക്ഷെ നല്ലത് ഏതാണ്? ഭക്തിയുദ്ധ സേവനം. കാരണം സെക്കൻഡ് ആണ് നല്ലത്. ആദ്യത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കർമ്മം പരിത്യാഗാണ്. അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൽ കൂടെ നമുക്ക് മുക്തി ലഭിക്കാം. ചില സന്യാസി എന്ന് പറയുമ്പോൾ നമ്മളെ സിമ്പിൾ മനസ്സിൽ വരുന്ന എന്താണ്? അവരെല്ലാതും ഉപേക്ഷിച്ച് നടക്കുന്ന വ്യക്തികളാണല്ല. അത് തന്നെയാണ് പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലും അൾട്ടിമേറ്റ് അവർക്ക് മുക്തി ലഭിക്കും. പക്ഷെ അതിനേലും എളുപ്പം, അല്ലെങ്കിൽ ഇതാണ് ഏറ്റവും ബെറ്റർ. ഏത്? ഭക്തിയുദ്ധം. ഭഗവാനെ കണക്ട് ചെയ്തിട്ട് നമ്മളെ കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. കാരണം നമ്മളെ ജീവിതത്തിൽ നമുക്ക് കർമ്മങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ അറിയാലോ, നമ്മൾ ഗൃഹസ്ഥരാണ്. സാധാരണ 99% ആൾക്കാരും ഗൃഹസ്ഥരായിരിക്കും. അപ്പൊ ഗൃഹസ്ഥരെ സംബന്ധിച്ച് ഒരിക്കലും നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാതിരിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം നമ്മുടെ ജീവിതം നമ്മൾ ചലിപ്പിക്കണം അല്ലെ. അപ്പൊ നമ്മുടെ ജീവിതങ്ങൾ ചലിപ്പിക്കുന്ന പല കർമ്മങ്ങൾ ചെയ്യണം. പക്ഷെ നമുക്ക് എന്തായിരിക്കണം? അതിന് അർത്ഥ, ധർമ്മ, കാമ, മോക്ഷ എന്നുള്ള കൺസെപ്റ്റ് തന്നെ അതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളെ ധർമ്മത്തിൽ കൂടി ആയിരിക്കണം ഇതൊക്കെ ചെയ്തു പോകേണ്ടത്. ലാസ്റ്റ് നമുക്ക് മോക്ഷത്തിലേക്ക് കടക്കണം. അപ്പൊ നമ്മളെ ഭക്തി അതിൽ കൂടെ കണക്ട് ചെയ്തു പോകണം. അതിനായി മോക്ഷത്തിലേക്ക് കടക്കണമെങ്കിൽ അത് ഭക്തി വേണം അല്ലെ. അപ്പൊ ധർമ്മം കൂടി നമ്മൾ കണക്ട് ചെയ്യണം. അപ്പൊ ധർമ്മം എങ്ങനെയുണ്ടെങ്കിലോ അത് ഭഗവത് സാക്ഷാൽ ധർമ്മത്തിൽ സാക്ഷാൽ ഭഗവത് പ്രണീത് എന്ന് പറഞ്ഞത് ഭഗവാൻ ധർമ്മമാണെന്നുള്ള കൺസെപ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ മോക്ഷത്തിലേക്ക് കടക്കുള്ളൂ. അപ്പൊ ഇത് തന്നെയാണ് പറഞ്ഞ ഭക്തിയുടെ സേവനമാണ് കർമ്മ പരിത്യാഗത്തേക്കാൾ എളുപ്പമെന്നാണ് പറയുന്നത്. കർമ്മ ഓക്കെ. ശ്ലോകം മൂന്നാമത്തെ ശ്ലോകം മതി. ഹരേ കൃഷ്ണ. ജ്ഞേയം സ നിത്യസന്യാസി യോ നാദ്വേഷ്ടി ന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ശരിക്കും ഒരു സന്യാസിയുടെ ഡെഫിനിഷൻ പറയണേ. സന്യാസി എന്ന് പറയുമ്പോ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹോ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ എന്താ പറയുന്നത്? സന്യാസിയുടെ കറക്റ്റ് ഒരു സന്യാസി എന്ന് പറയുമ്പോൾ കർമ്മം ചെയ്യാതിരിക്കതല്ല ഡ്യൂട്ടി. ചെയ്യാതിരുന്നാലും ചെയ്താലും അതല്ല കാര്യം. നമ്മളെ സാധാരണ രീതിയിൽ സന്യാസി എന്ന് ചിന്തിക്കണ ആ കൺസെപ്റ്റ് അല്ല ഭഗവാൻ പറഞ്ഞു തരും. ഭഗവാൻ പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സന്യാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അതിന്റെ ഒരു ബലം ഉണ്ടാവും അല്ലെ. പ്ലസ് ആയാലും മൈനസ് ഉണ്ടാവും. അത് ആഗ്രഹിക്കുകയോ നമുക്ക് ഉദ്ദേശിച്ച പോലെ നമുക്ക് വന്നിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമുക്ക് അതിനോട് വെറുപ്പുണ്ടാവും അല്ലെ. നമ്മൾ ഒരു കാര്യം ചെയ്ത് നമുക്ക് നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യവും കാര്യങ്ങളൊക്കെ വരും. അങ്ങനെയും ചെയ്യാം. അങ്ങനെ നമ്മളെ മനസ്സ് മാറുക. കാരണം അങ്ങനെ അത് വെറുക്കുകയോ ആഗ്രഹിക്കാതോ ചെയ്യാത്ത അവസ്ഥയിൽ നമ്മൾ എത്തും. ആ അവസ്ഥയാണ് നിത്യ സന്യാസി എന്ന് പറഞ്ഞത്.
ആ വ്യക്തികൾക്ക് എന്താണ് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ ചെയ്യുന്നത്. ഈ ഭൗതിക ബന്ധനം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഭൗതികം എന്ന് പറഞ്ഞാൽ ബന്ധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭൗതിക പ്രകൃതിയിൽ നമ്മളെ അതേപോലെ തന്നെ ബന്ധിച്ചിരിക്കണം. ആ ബന്ധനത്തിൽ നിന്ന് മോചനമാകണമെങ്കിൽ നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്ത് ആ മുക്തിയിലേക്ക് പതുക്കെ കടക്കണം. അല്ലാതെ ഒരിക്കലും നമുക്ക് ഭൗതിക ബന്ധനത്തിൽ നിന്ന് കഴിയില്ല. അതിനാണ് പറഞ്ഞ നമ്മൾ ഇന്ദ്രിയങ്ങളൊക്കെ പതുക്കെ നിയന്ത്രിച്ച് അതിലേക്ക് പോകണം. ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞത് നമുക്കറിയാം 17-14 ലോകങ്ങളും ശരിക്കും ഭൗതിക ലോകമാണെന്നും ബ്രഹ്മാവ് തൊട്ട് ലാസ്റ്റ് ഉറുമ്പ് വരെയുള്ള എല്ലാ പാതാളത്തിലുള്ളത് വരെ കംപ്ലീറ്റ് ഭൗതിക ലോകത്തിലുള്ളതാണെന്നും നമ്മളും മാമ വൈസ ജീവ ലോക എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് എല്ലാ ജീവാത്മാക്കളും നമ്മളെല്ലാവരും ജീവാത്മാക്കളാണ്. ആ ജീവാത്മാക്കളിലെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. അപ്പൊ എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ ഉയരുന്നതും താഴുന്നതും. അപ്പൊ നമ്മളെ നമുക്കറിയാം 3 ശരീരങ്ങളുണ്ടെന്ന്, സൂക്ഷ്മ സ്ഥൂല 2 ശരീരങ്ങളുണ്ടെന്ന് അറിയാം. അപ്പൊ സൂക്ഷ്മ ശരീരം നമ്മളെ അവബോധത്തിന്റെ തോത് അനുസരിച്ചാണ് നമ്മൾ ഉയരുകയും താഴുകയും ചെയ്യേണ്ടത്. നമ്മളെ അവബോധം ക്ലിയർ ആവുന്നതോടുകൂടി, അത് പരിശുദ്ധമാവുന്നതോടുകൂടി നമ്മൾ മുകളിലേക്കും പരിശുദ്ധി കുറയുന്നതോടുകൂടി നമ്മൾ താഴത്തേക്കും പോകും. ഇത് 2 കംപ്ലീറ്റ് വിട്ട് കഴിയുമ്പോഴാണ് മുക്തി ലെവലിലേക്ക് നമ്മൾ ഉയരുന്നത്. ഇത് ശരിക്കും ആ സമയത്ത് 100% നമ്മുടെ ആത്മാവായ പരമമായ ആത്മാവ്, അതായത് ശരിക്കും മൂലസ്വരൂപം കൊണ്ടാണ് നമ്മൾ മുക്തിപദത്തിലേക്ക് കടക്കുള്ളൂ. അപ്പൊ ശരിക്കും ആ മുക്തിപദത്തിലേക്ക് കടക്കുന്ന അവസ്ഥ എത്തുമ്പോഴാണ് ശരിക്കും ആ വ്യക്തിക്ക് ഇത് ഭൗതിക ലോകമാണെന്നും ഇവിടുത്തെ ആഗ്രഹങ്ങളും ഇവിടുത്തെ വെറുപ്പും അത് ഭൗതിക ലോകത്തിനോട് മാത്രം ബന്ധപ്പെട്ടതാണെന്ന് മനസ്സിലാവുന്നത്. അപ്പൊ അവിടെ എന്ന് മനസ്സിലാവണോ അന്ന് ആ വ്യക്തി അത് അവിടെ വിടും. അതാണ് പറഞ്ഞ അപ്പോഴാണ് ആ വ്യക്തി നിത്യ സന്യാസിയായി മാറുന്നത്. 5.6 ഹരേ കൃഷ്ണ. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്നൂത യോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മ ന ജീരേണാധിഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം പറയുന്നത് ഭക്തിയുത സേവനം, അതായത് ഭഗവാന്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തേ പറ്റും. നമ്മളെ സ്റ്റെപ്പായിട്ട് നമ്മൾ ഉയരണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ആ ലെവലിലേക്ക് വരാം. നമ്മൾ 1ാം ക്ലാസ് 2ാം ക്ലാസ് 3 അങ്ങനെ തന്നെയാണ് ഭക്തിയുത സേവനം അല്ലെങ്കിൽ ഭക്തി പ്രാക്ടീസ് ചെയ്യണമെന്നാണ് പറയുന്നത്. നമ്മൾക്ക് എല്ലാവരും നമ്മൾ ഇന്റേണലായിട്ട് എല്ലാവരും ഭഗവാന്റെ അംശമായ കാരണം കൊണ്ട് അല്ലെങ്കിൽ പരമാത്മാവ് നമ്മുടെ കൂടെ ഉള്ളത് കാരണം കൊണ്ട് നമ്മൾ ഇൻബിൽറ്റ് ആയിട്ട് എല്ലാവർക്കും ആ ഭക്തി ഉള്ളതാണ്. പക്ഷെ നമ്മൾ പറയും ചില കുട്ടികൾക്ക് നന്നായിട്ട് പാടാൻ കഴിവുണ്ട്, എല്ലാവർക്കും പാടാനുള്ള കഴിവുണ്ട്. പക്ഷെ ചിലവരെ തോത് വ്യത്യാസപ്പെട്ടിരിക്കും. ചിലർക്ക് ചെറുപ്പത്തിലെ തന്നെ അത് പാടാനുള്ള കഴിവ് എന്ന് പറഞ്ഞ പോലെയാണ് ഭക്തിയും. ഭക്തിയുടെ തോത് പല ലെവലിലായിരിക്കും. അപ്പൊ ആ ലെവലനുസരിച്ച് നമുക്ക് എന്തോ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ഉയർത്തണം. അതിന് പറഞ്ഞത് അങ്ങനെ വരുമ്പോഴോ നമ്മൾ ഉയർന്ന ആ ലോകത്തിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു സെക്കൻഡ്, ഞാൻ ഇതൊന്ന് നോക്കട്ടെ. ഇതിൽ പറഞ്ഞ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തി സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല എന്ന് പറഞ്ഞു. അതായത് നമ്മൾ അതായത് സാധാരണ രീതിയിൽ ചിന്തിക്കുന്ന രീതിയിലുള്ള സന്യാസിമാരെ പറ്റി പറയുമ്പോൾ അവരെല്ലാം ത്യജിക്കണം അങ്ങനെ ത്യജിച്ചാലും കറക്റ്റ് ആയിട്ട് അവർക്ക് ആ പെർമനന്റ് ഭക്തി എന്ന് പറഞ്ഞാൽ ആ സന്തോഷം അവർക്ക് ലഭിക്കില്ല. അപ്പൊ നമ്മുടെ എല്ലാവരും ലക്ഷ്യം എന്നാണ്. അപ്പൊ ഈ ശ്ലോകത്തിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും. എല്ലാവരും ലക്ഷ്യം എന്ന് പറഞ്ഞത് സന്തോഷമാണ്, ആനന്ദമാണ്, അല്ലെങ്കിൽ പരമാനന്ദമാണ്. നമുക്ക് ഈ ലോകത്തിൽ കിട്ടാത്ത കാര്യവും അത് തന്നെയാണ്. ഒരിക്കലും ഒരു വ്യക്തിക്ക് 100% ആ പരമാനന്ദം ലഭിക്കില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടെ കിട്ടില്ല, അത് ഭഗവാന്റെ ലോകത്ത് തന്നെ ആയിരിക്കുള്ളൂ. ഭഗവാനാണ് സച്ചിദാനന്ദ വിഗ്രഹം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാനാണ് എപ്പോഴും ആനന്ദത്തിലുള്ളത്. ആനന്ദം നമ്മളും ഇൻഡയറക്റ്റ് ആയിട്ട് ആനന്ദം, നമ്മൾ ഭഗവാന്റെ അംശമായ കാരണം കൊണ്ട് നമ്മളും ആനന്ദത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ആള് ഫുള്ളായിട്ട് കണക്ഷൻ ലെവലിൽ നമ്മൾക്ക് വരുള്ളൂ. നമ്മൾ ഭൗതിക പ്രകൃതിയിൽ ഇരിക്കുന്നിടത്തോളം കാലം നമ്മൾ അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഭഗവാൻ അല്ലെങ്കിൽ ആ ആനന്ദത്തെ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കാരണം കൊണ്ടാണ് ഇതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് കർമ്മങ്ങൾ പരിത്യജിച്ചത് കൊണ്ട്, നമ്മൾ ചെയ്യാണ്ടിരുന്നത് കൊണ്ട് നമുക്കത് കിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിലേക്ക് കണക്ഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ ചെയ്താലോ നമുക്ക് ആ പരമപദം ലഭിക്കുള്ളൂ എന്ന് പറയുന്നത്. കാരണം ആ കണക്ഷൻ നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ അതിന്റെ പ്രാക്ടീസുകൾ ചെയ്യണം. അതാണ് നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളിലും അതിനുള്ള പ്രാക്ടീസസ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അൾട്ടിമേറ്റ് ഭക്തൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, ഭക്തൻ എന്ന് പറയുമ്പോൾ നമ്മളെ പോലെ എല്ലാവരും ഭക്തരാണ്. പക്ഷെ ഭക്തരിൽ തന്നെ ആ ലെവല് കൂടി നമ്മൾ കൊണ്ടുവരണം. അൾട്ടിമേറ്റ് ഭക്തർ എന്ന് പറയുമ്പോൾ ഗോപികന്മാരുന്ന ലെവലിലേക്കാണ് നമ്മൾ ഉയരേണ്ടത്. ഗോപികന്മാരെന്ന് പറഞ്ഞാൽ ഭക്തന്റെ ആ ലെവൽ എന്ന് പറയുമ്പോൾ അതിനൊരു ചെറിയ സിമ്പിൾ ആയിട്ട് ഒരു കഥ പറയാം. അതായത്
ഗോപിമാര് എന്ന് പറയുമ്പോൾ അവര് നാരദൻ ചോദിക്കുന്നു, ഭഗവാന് ഒരു തലവേദന വരുന്നു. അപ്പൊ നാരദൻ ചോദിക്കണേ ഭഗവാന്റെ തലവേദന മാറ്റാൻ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട്, കാരണം എന്താ വെച്ചാൽ എന്റെ തലവേദന മാറ്റണമെങ്കിൽ ഒരു ഭക്തന്റെ കാലിന്റെ അടിയിലത്തെ മണ്ണെടുത്ത് എന്റെ നെറ്റിയിൽ തൊടർന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നാരദൻ ഓട്ടോമാറ്റിക്കായിട്ട് അപ്പുറത്തുള്ള മീൻസ് ഭഗവാന്റെ ഭാര്യമാരോട് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്, പല വ്യക്തികളോടും ചോദിക്കുന്നുണ്ട്. അവരാരും അത് കൊടുക്കണില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം എന്റെ കാലിന്റെ മണ്ണെടുത്ത് ഭഗവാനെ ഇട്ട് കഴിഞ്ഞാൽ ആ പാപം, ഭഗവാൻ അത്ര ഉയർന്ന വ്യക്തിയാണല്ലോ, അപ്പൊ ഭഗവാന്റെ പാപം ഞങ്ങൾക്ക് ലഭിക്കില്ല എന്ന് ചോദിച്ചിട്ട് അവരാരും കൊടുക്കുന്നില്ല. അവർക്ക് ഇത്തരം പാപം ചെയ്യാനുള്ള ഒരു ശക്തി അവർക്കില്ല. പക്ഷെ ഗോപികമാരെ അടുത്ത് എത്തുമ്പോൾ പറയുന്നത്, അവർ പറഞ്ഞു മണ്ണെടുത്തോ, കാരണം ഞങ്ങൾ ഇതിനു വേണ്ടി എന്ത് നരകത്തിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഭഗവാന്റെ അസുഖം മാറിയാൽ മതി. അതാണ് ഭക്തിയുടെ ലെവൽ. ആ ലെവലിലേക്കാണ് അത് നമ്മൾ ഗോപികന്മാരുടെ ഭക്തന്മാരിൽ വെച്ച് ഏറ്റവും ടോപ്പ് ശ്രേണിയിലുള്ളതെന്ന് പറഞ്ഞു. അവിടേക്കാണ് നമ്മളെ യാത്ര. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ബാക്കിയൊക്കെ അപ്പൊ അതിന് തന്നെ പല സെക്ഷൻസ് ഉണ്ട് ഭക്തിയിൽ എന്ന് പറയുമ്പോൾ. ഏറ്റവും ലോവസ്റ്റ് തൊട്ട് ഏറ്റവും ടോപ്പ് ആയിട്ട് പറയുമ്പോൾ അത് ഗോപികമാരുടെ ലെവലിലേക്കാണ് ഉയരേണ്ടത്. അപ്പൊ അതിനനുസരിച്ച് അതിന് നമ്മളെ ജീവാത്മാക്കൾക്കായാലും ബ്രഹ്മാവും അത് പരമശിവനും ഭഗവാനായാലും എല്ലാവരും ഭഗവാന്റെ ഭക്തർ തന്നെയാണ്. പക്ഷെ അവരെ ലെവലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ട്. കാരണം എല്ലാവരും ജീവാത്മാക്കളാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പം ലക്ഷ്യം ഭക്തിയുടെ സേവനമായിരിക്കണം, അല്ലെങ്കിൽ ഭക്തി ആയിരിക്കണം. അതാണ് ഭഗവാൻ എല്ലാ ശ്ലോകങ്ങളിലും കൂടി നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ. ബ്രഹ്മണ്യാധായ കർമാണി സംഘം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്ര വിഭാംഭസോ. ഹരേ കൃഷ്ണ. പത്മപത്ര വിഭാംഭസ. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു. അതിൽ പറഞ്ഞ ആസക്തി കൂടാതെ ബലത്തെ പരമപുരുഷനെ സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലെ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മങ്ങൾ ബാധിക്കില്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണ് പരമപുരുഷനെ എങ്ങനെ സമർപ്പിക്കേണ്ടതെന്ന്, കാരണം അത്രയും നമ്മൾ ഭക്തിയോടുകൂടി തന്നെ ആയിരിക്കണം എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ. അപ്പൊ എന്താ സംഭവിക്കുക എന്ന് പറയുന്നത്, ആ വ്യക്തിക്ക് ഉണ്ടാകുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ തെറ്റുകൾ ഇതെല്ലാതും ബാധിക്കുക. മാലിന്യങ്ങളൊന്നും ആ വ്യക്തിക്ക് ബാധിക്കില്ല. ഒരു താമരയുടെ ഇലേനെ വെച്ചിട്ട് അതിനെ കമ്പയർ ചെയ്യാനാണ്. പിന്നെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് കൃഷ്ണനാണ് എല്ലാത്തിന്റെ ഉടമയെന്നും അതുകൊണ്ട് എല്ലാ ഭഗവത് സേവനത്തിനുള്ളതാണെന്നും അറിഞ്ഞവർക്ക് താൻ ചെയ്ത പുണ്യ പാപഫലങ്ങൾക്ക് ബന്ധമുണ്ടാവുന്നില്ല. കാരണം എല്ലാത്തിന്റെ ലക്ഷ്യം ഭഗവാനാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പുണ്യപാപം, ഈ പുണ്യപാപം അല്ലാതെ നമ്മൾ ഭൗതിക പ്രകൃതിയിലുള്ളതാണ്. നമ്മൾ ചെയ്യുന്നത് ഭഗവാന്റെ അതീന്ദ്രമായിട്ടുള്ള സേവനങ്ങൾ മാത്രമാണ്. അപ്പൊ അതീന്ദ്ര സേവനങ്ങൾ ചെയ്യുമ്പോൾ അതിൽ പുണ്യപാപം ഉണ്ടാവില്ല. അതെന്ന് പറഞ്ഞത് താമരയില് വെള്ളത്തേക്ക് എടുക്കണ പോലെ അതിൽ പാപ പുണ്യൊന്നുമില്ല, മലിന ഇതൊന്നും അതിന് ബാധിക്കില്ല. കാരണം അതീന്ദ്ര ലെവലിലാണ് ഭഗവത് സേവനങ്ങൾ എല്ലാതും നടക്കുന്നത്. ഈ ശരീരം കൃഷ്ണന്റേതാകിയാൽ കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കപ്പെടുന്ന അറിവോടെ പ്രവർത്തിക്കുന്നു. കാരണം നമ്മളെ ശരീരം ഭഗവാന്റെ ശരീരം, പറയുന്ന വെച്ച് കഴിഞ്ഞാല് ഭഗവാന്റെ നിത്യദാസനാണ് ഭഗവാൻ. നമ്മളെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ ആനന്ദിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കും നമുക്കും ആനന്ദം ലഭിക്കുകയാണ്. കാരണം ഭഗവാൻ എന്ന് പറഞ്ഞ പരമാനന്ദമാണ് അല്ലെ. ആ പരമാനന്ദത്തിന് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ നമുക്കും ആനന്ദം കിട്ടും. എന്തുകൊണ്ട് നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നമുക്ക് ആനന്ദം കിട്ടണില്ല എന്ന് വെച്ചാൽ നമ്മൾ അത് അന്വേഷിക്കുക. നമ്മളെ അസ്തിത്വം എന്ന് പറഞ്ഞ ആനന്ദമാണ്. ആ ആനന്ദം, പരമമായ ആനന്ദത്തെ നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഭൗതിക ലോകത്തിൽ. അത് കാരണം കൊണ്ടാണ് നമുക്ക് ഭൗതിക ലോകത്തിൽ അത് ഒരിക്കലുമായ കിട്ടാത്ത കാരണം കൊണ്ടാണ് വീണ്ടും വീണ്ടും അത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ആഗ്രഹങ്ങൾ ഇങ്ങനെ നീണ്ടു പോണത്. അതെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ ശരീരം ഭഗവാൻ തന്നിട്ടുള്ള ആ ശരീരം തന്നെ തന്നിട്ടുള്ളത് ഭഗവാന്റെ നിത്യദാസൻ എന്നുള്ള രീതിയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ അത് പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്കുള്ള അങ്ങനത്തുള്ള മാലിന്യങ്ങളോ അല്ല പാപങ്ങളോ ഇതൊന്നും നമുക്ക് അനുഭവപ്പെടില്ല. കാരണം നമ്മുടെ ലക്ഷ്യം ഭഗവത് സേവനം മാത്രമായിരിക്കണം. അടുത്ത ശ്ലോകം ആലോചിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യുക്ത കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവർ തന്റെ കർമ്മഫലങ്ങൾ അത്യാഗ്രഹിയായി അതിൽപ്പെട്ട് വലയുന്നു. അതായത് ഒരു ഭൗതികവാദിയും ഒരു ആത്മീയവാദിയും ഒരു ഡിഫറൻസ് ആണ് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നു. ഒരു ഭക്തൻ, ഒരു അതീന്ദ്രവാദി അല്ലെങ്കിൽ ഭഗവാനിൽ സമർപ്പണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭക്തനെ സംബന്ധിച്ച് അത് എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിക്കുക ചെയ്യുക. അതിൽ വേറൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്തൊരു കർമ്മം ചെയ്തു കഴിഞ്ഞാലും അതിന് റിട്ടേൺ ആയിട്ട് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ഭൗതികവാദി ഏത് സമയത്തും എന്തെങ്കിലും
പ്രതീക്ഷിച്ചിട്ടാണ് ഒരു കാര്യം ചെയ്യുക, അല്ലെ? നമ്മൾ എന്തെങ്കിലും ഒരു പൈസ കൊടുത്താലും നമുക്ക് അതിന് റിട്ടേൺ വേണം. ഏത് കാര്യങ്ങൾ ചെയ്താലും അതിന് റിട്ടേൺ ആ വ്യക്തി അതൊരു ഭൗതികവാദി. അപ്പൊ ആ വ്യക്തികൾ എന്താണ്? ആ വ്യക്തികൾ അത്യാഗ്രഹിയിൽ അതിൽ പെട്ട് വലയുന്നു. അതായത് ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. അതായത് സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ അതിന് ഒരു ഭക്തൻ എന്ന് പറയുന്നത് ഭഗവാനിൽ ആസക്തനായിരിക്കും. മറ്റൊരു ഭൗതികവാദി എന്തായിരിക്കും? ഭൗതികതയിൽ ആസക്തി ആയിരിക്കും. അതാണ് പറഞ്ഞത്, രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് അതാണ്. ഒരാള് ഭക്തൻ എന്ന് പറയുമ്പോൾ കൃഷ്ണനിൽ ആസക്തനായിരിക്കും. ഭൗതികവാദി ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ സന്തോഷത്തിലായിരിക്കും ആ വ്യക്തിയുടെ ആഗ്രഹങ്ങള്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കൃഷ്ണാവബോധം പ്രവർത്തനം ഒക്കെ നിരപേക്ഷ തലത്തിലാണ്. അതീന്ദ്രിയമാകിയാൽ അവയ്ക്ക് ഭൗതിക ബലങ്ങളില്ല. അത് നമ്മൾ അതിനെ ശ്രദ്ധിക്കേണ്ടത്. ഭഗവാന്റെ കാര്യങ്ങൾ എല്ലാതും ചെയ്യുന്ന സമയത്തൊക്കെ അതീന്ദ്രിയ ലെവലിലാണ്. നമ്മൾ ചിന്തിക്കുന്ന പോലെ ഇപ്പൊ ഭഗവാൻ ഒരു പുഷ്പം നമ്മൾ കൊടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ പുഷ്പം ഭഗവാൻ സ്വീകരിക്കുന്നത് എങ്ങനെ നമുക്കറിയില്ല, അല്ലെ? അതാണ് അതീന്ദ്രിയത എന്ന് പറയുന്നത്. അതീന്ദ്രിയ തലത്തിലാണെന്ന് അത് പറഞ്ഞത്. പക്ഷെ നമ്മൾ വേറെ ഒരു വ്യക്തിക്കാണ് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവര് ഇരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും എന്താ ചെയ്യണമെന്ന്. പക്ഷെ ഭഗവാന് കൊടുക്കുമ്പോൾ അത് എങ്ങനെ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത് നമുക്ക് അറിയില്ല. അതിന് നമുക്കറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന് അതീന്ദ്രിയമായിട്ടുള്ള ഒരു തലമുണ്ട്. അതെന്ന് പറഞ്ഞാൽ അത് നിരപേക്ഷത തലമാണെന്ന് പറഞ്ഞത്. പിന്നെ കൃഷ്ണാവബോധം മനുഷ്യനെ പൂർണ്ണ ശാന്തി നൽകും. നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി നമുക്ക് കൂടുതൽ ശാന്തിയാണ് നമുക്ക്. അത് നമുക്കറിയാം. നമ്മൾ സാധാരണ രീതിയിൽ ഭൗതിക രീതിയിൽ തന്നെ ചിന്തിച്ചു കഴിഞ്ഞാലും തമസ് രജോ സത്വ ഗുണങ്ങൾ ഉണ്ടെന്ന് അറിയാം പ്രകൃതിയിൽ. അതില് സത്വ ഗുണത്തിലാണ് ഏറ്റവും കൂടുതൽ ലളിതമായിട്ടുള്ള ജീവിതവും അങ്ങനെ ഭക്തിയുമായിട്ടുള്ള രീതിയും അതിന് വൈദിക കർമ്മങ്ങൾ അനുസരിച്ചുള്ള ജീവിത ക്രമങ്ങൾ മുന്നേറുന്നതോടുകൂടി ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് അവിടെ ശാന്തി ലഭിച്ചിരിക്കും. അപ്പൊ നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നതോടുകൂടി ഭൗതികമായിട്ടും തന്നെ നമുക്ക് ശാന്തിയും സമാധാനവും ലഭിക്കും. കാരണം നമ്മൾ അതിലേക്ക് പോകണം, ആ വഴി. കാരണം നമ്മൾ ബാക്കിലേക്കല്ല മുന്നിലേക്കാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ മുന്നിലേക്ക് സഞ്ചരിക്കുമ്പോഴും എപ്പോഴും അതിന്റെ ആ ചൈതന്യം കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കും. ബാക്കിലേക്ക് സഞ്ചരിക്കുമ്പോഴാണ് ആ പ്രശ്നങ്ങൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കുക. നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് താഴ്ത്ത ലോകങ്ങളിലേക്ക് പോകാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങൾക്ക് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കണം. അതാണ് നമ്മൾ എപ്പോഴും മുന്നിലേക്ക് പോകണം. ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ചു പോകുമ്പോൾ സത്തിന് അഥവാ നമുക്ക് തമോ ഗുണമാണെങ്കിൽ തമോടുന്ന് രജോന്ന് സത്വ ഗുണത്തിലേക്ക് പതുക്കെ നമ്മൾ മുന്നേറണം. അപ്പൊ അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭൗതിക ലോകത്തിൽ തന്നെ നമുക്ക് മനസ്സമാധാനം കിട്ടും എന്നാണ് പറയുന്നത്. കൃഷ്ണൻ ഒഴികെ മറ്റൊന്നിലും നിലനിൽപ്പില്ല. എന്നെ സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയത്തിന്റെ തലം. ഇതാണ് കൃഷ്ണാവബോധ രഹസ്യം. കൃഷ്ണാവബോധം എന്ന് പറയുന്ന ബേസിക് ആയിട്ട് പറയുന്നു പറഞ്ഞു കഴിഞ്ഞാല്, കാരണം ഭഗവാനാണ് എല്ലാത്തിനും കാരണങ്ങൾക്ക് കാരണം ഭഗവാനാണ്. എല്ലാതും ഭഗവാന്റെ ശക്തിയിൽ നിന്നാണ് വന്നിട്ടുള്ളത്, അല്ലെ? എല്ലാ ദേവശക്തികളും ദേവന്മാരെല്ലാവരും ഭഗവാന്റെ പറയില്ല. ഒരു പ്രൈം മിനിസ്റ്റർ ഉണ്ടെങ്കിൽ അതിന്റെ അണ്ടറിൽ കുറെ മിനിസ്റ്റേഴ്സ് ഉണ്ടാവും. അതിന്റെ അനുസരിച്ച് ബ്യൂറോക്രാറ്റ്സ് ഉണ്ടാവും. അതിനനുസരിച്ചുള്ള ക്ലർക്സ് അങ്ങനെയാണ് വരുന്നത് എന്ന് പറഞ്ഞ പോലെ ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാം വന്നിട്ടുള്ളത്. ഭഗവാന്റെ നിയമങ്ങളാണ് ഈ ലോകത്ത് നടക്കുന്നത്. അപ്പൊ നമ്മള് ഭഗവാൻ ഇല്ലാതെ അല്ലെങ്കിൽ ഭഗവാനെ സന്തോഷിപ്പിക്കാതെ അല്ലെങ്കിൽ ഭഗവാന്റെ ആനന്ദം ഇല്ലാതെ ഒരു ലോകത്തും ഒരു നിലനിൽപ്പും ഉണ്ടാവില്ല. അപ്പൊ അതാണ് അപ്പൊ അതെന്താണെന്ന് മനസ്സിലാക്കണം. ഭഗവാന്റെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കുന്നതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ ശരിക്കും ബേസിക് ആയിട്ട് 3 ശക്തികൾ, ബേസിക് ഫണ്ടമെന്റൽ എന്ന് പറയില്ലേ, അതിന് ഡിവൈഡ് ചെയ്യണ 3 ശക്തികളായിട്ടാണ്. അതിനൊന്ന് ആന്തരിക ശക്തി, ബഹിരംഗ ശക്തി, തടസ്സ ശക്തി. അതിൽ പറഞ്ഞ ബഹിരംഗ ശക്തി എന്ന് പറയുന്നതാണ് ഭൗതിക ലോകം എന്ന് പറയുന്നത്. അതും ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ്. അതിന്റെ സൃഷ്ടി അതിന്റെ കൺട്രോൾ ശരിക്കും ദുർഗാദേവി, ബഹിരംഗ ശക്തി. അതിന് നമ്മൾ ദുർഗാദേവിനെ നമ്മളെ ക്ഷേമങ്ങൾക്ക് ഐശ്വര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദേവിനെ ആരാധിക്കുന്നതിന്റെ ബേസിക് കൺസെപ്റ്റ് അതാണ്. നമ്മൾ ഐശ്വര്യങ്ങൾ മുഴുവനും തരുന്നത് ദുർഗാദേവിയാണ്. പിന്നെ വരുന്നതാണ് അതിനോട് ബന്ധപ്പെട്ടുള്ള ദേവതമാരുണ്ടാവും. അപ്പൊ അത് കഴിഞ്ഞിട്ട് വരുന്ന തടസ്സ ശക്തി എന്ന് പറഞ്ഞ ശക്തിയാണ് നമ്മളെല്ലാവരും ജീവാത്മാക്കൾ. അതും ഭഗവാന്റെ ശക്തി തന്നെയാണ്. അതൊരു സെക്ഷനാണ്. പിന്നെ ആന്തരിക ശക്തിയാണ്. ഈ ശക്തിയാണ് ആത്മീയ ലോകത്തെ മുഴുവനും കൺട്രോൾ ചെയ്യുന്നത്. അത് യോഗമായ എന്നും പറയും, അല്ലെങ്കിൽ രാധാറാണി എന്നും പറയും. അങ്ങനെ ആ കൺസെപ്റ്റ് വരും. അപ്പൊ 3 സെക്ഷൻ ഉണ്ട് ഭഗവാന്റെ ശക്തിയിൽ. അത് പിന്നെ സൃഷ്ടിയിലെ വേറെ സൃഷ്ടിയിൽ അത് പിന്നീട് പറയാം നമുക്ക്. 13 ഹരേ കൃഷ്ണ. 14 ശ്ലോകം. ന കർത്തൃത്വം ന കർമാണി ലോകസ്യാസജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ഹരേ കൃഷ്ണ. പിന്നെ പറഞ്ഞ ശരീരസ്ഥനെ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. ഇതാണ് നമ്മൾ ഭഗവത വായിക്കണം അല്ലെങ്കിൽ നമ്മൾ കേൾക്കണം എന്ന് പറഞ്ഞു. ഇങ്ങനത്തെ ശ്ലോകങ്ങളാണ് നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാം. കാരണം
നമ്മൾ പറഞ്ഞ ആത്മാവ് നമ്മുടെ ശരീരത്തിലുള്ളതാണ് അല്ല. അപ്പൊ ശരീരത്തിൽ ആത്മാവുകൾ, ആ ആത്മാവിനെ പ്രത്യേകിച്ച് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവാണ് ഈ ശരീരത്തിന്റെ ഉടമസ്ഥൻ, ആത്മാവാണ് അല്ലെ. എന്റെ ശരീരം അല്ല എന്റെ കൈ എന്ന് പറയുമ്പോൾ ഞാനൊരു ഉടമസ്ഥൻ, അതാരാണ്? അതാണ് ആത്മാവ്. അതിനെ പറ്റിയുള്ള അന്വേഷണമാണ് ശരിക്കും എല്ലാ ആത്മീയ ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ആത്മാവ് എന്താണ്, ആത്മാവിന്റെ ശക്തി എന്താണ്, അപ്പൊ ആത്മാവിന്റെ പിറകിൽ എന്താണ്, അതിന്റെ ശക്തി എന്താണ്, ഇങ്ങനെ പോകുന്നു. അതിന് പല ശാസ്ത്രം, സാങ്കേതികശാസ്ത്രങ്ങളിൽ അങ്ങനെ കുറെ ശാസ്ത്രങ്ങൾ അതിന്റെ പിറകിലുണ്ട്. അപ്പൊ അൾട്ടിമേറ്റ് ആ ശാസ്ത്രങ്ങളൊക്കെ എല്ലാം പറഞ്ഞു തരുന്നത് ആത്മാവുണ്ടെന്ന്, ആത്മാവിന്റെ പിറകിൽ വർക്ക് ചെയ്യാൻ ഒരു ശക്തി ഉണ്ടെന്ന് തന്നെയാണ് പറഞ്ഞു തരുന്നത്. അതിന് പല സെക്ഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആത്മാവ് എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ ആത്മാവ് ഉണ്ടെങ്കിൽ ആ ആത്മാവല്ല കർമ്മങ്ങൾ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ഒരു ബുക്ക് എടുക്കാന്ന് പറഞ്ഞാൽ ഞാനല്ല ബുക്ക് എടുക്കണം. ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പൊ ഞാനല്ല, ആത്മാവല്ല ഇതിന്റെ കാരണം. ആത്മാവിന്റെ അംശം, ആത്മാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അംശം മാത്രമാണ്. ആത്മാവിന്റെ അംശം എന്നും ഭഗവാന്റെ അംശം എന്നും പറയുമ്പോൾ എപ്പോഴും സച്ചിദാനന്ദൻ തന്നെ, ആത്മാവ് എപ്പോഴും പരിശുദ്ധിയാണ്. അപ്പൊ അവിടെ നിന്ന് പ്രശ്നം വരുന്നത് എന്താണ്? ചുറ്റുപാടുമുള്ള കാര്യങ്ങളിൽ നിന്നാണ് ആത്മാവ് അതിലേക്ക് തിരിയുന്നത്. അതാണ് ശരി എന്ന് പറഞ്ഞ് തിരിയുമ്പോഴാണ് നമ്മൾ ചെയ്യുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ആത്മാവല്ല ഇത് ചെയ്യുന്നത്, അതിന് ചുറ്റുമുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ പ്രകൃതിയാണ്, അല്ലെങ്കിൽ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം എന്നാണ് പറയുന്നത്. അതിൽ സ്മരണാതീത മുതൽക്കുള്ള അവിദ്യയാണ് ശരീരക്ലേശത്തിന് ദുഃഖങ്ങൾക്ക് കാരണമാകുന്നത്. അതായത് നമുക്ക് സ്മരണാതീത കാരണം എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജന്മമല്ല ഈ നമുക്ക് ഈ ജന്മം കിട്ടിയതിന്റെ കാരണം കഴിഞ്ഞ ജന്മം അല്ലെങ്കിൽ മുൻജന്മം, പല ജന്മങ്ങൾക്കുടെ കർമ്മബലത്തിനനുസരിച്ചായിരിക്കും നമുക്ക് ഈ ജന്മം കിട്ടിയത്. അപ്പൊ ഈ ജന്മം കിട്ടിക്കഴിഞ്ഞ് ഈ ജന്മത്തിന്റെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. അതാണ് ശരിക്കും നമ്മുടെ ദുഃഖത്തിന് കാരണം. നമുക്കറിയാം 84 ലക്ഷം ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു മനുഷ്യ ജന്മം കിട്ടുന്നത് അല്ലെ. അപ്പൊ ആ ജന്മത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ഭഗവത് സാക്ഷാത്കാരം തന്നെയാണ്. കാരണം നമ്മൾ 84 ലക്ഷം ജന്മങ്ങൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ മനുഷ്യ ജന്മമാണ് അവസാന ജന്മം എന്നാ പറയാം. പക്ഷെ മനുഷ്യജന്മം അവസാന ജന്മം കിട്ടിയാലും നമുക്ക് ഭഗവത് സ്മരണ ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും താഴ്ത്ത ജന്മങ്ങളിലേക്ക് പോകാം. അത് കാരണം കൊണ്ടാണ് നമ്മൾ പറയുന്നത്. കാരണം മനുഷ്യനും മൃഗത്തിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോലെ തന്നെയാണ് എല്ലാ മൃഗങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്തോട്ട്. അവർക്ക് അച്ഛനുണ്ട്, അവർക്ക് മക്കളുണ്ട്, അവർക്ക് കുടുംബമുണ്ട്, അവർക്ക് ജീവിതമുണ്ട്, അവർക്ക് സന്തോഷമുണ്ട്. ഇതൊക്കെ അവർക്കുണ്ട്, നമുക്കുണ്ട്. ഒരു ഡിഫറൻസും ഇല്ല. ചെറിയ രീതിയിലുള്ള ഭൗതികമായിട്ടുള്ള ചെറിയ വ്യത്യാസങ്ങൾ ഒഴിച്ച് അവരും തമ്മിൽ വ്യത്യാസം, അവരും നമ്മളും ഒരേപോലത്തെയാണ്. പക്ഷെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവർക്ക് ആത്മാവാണ്, ശരീരമാണ്, ഭഗവാനുണ്ട്, പരമാത്മാവ് ഈ കൺസെപ്റ്റ് അവർക്കില്ല. നമുക്കുണ്ട്. എന്തുകൊണ്ട് നമുക്കത് കിട്ടി? അവിടെയാണ് ചോദ്യം. എന്തുകൊണ്ട് നമുക്കത് ചിന്തിക്കാനുള്ള കഴിവ് നമുക്ക് കിട്ടി? അതാണ് നമ്മളെ അടുത്ത ലക്ഷ്യം. നമുക്ക് ഇന്ദ്രിയങ്ങൾ സന്തോഷിപ്പിക്കാനുള്ള ജീവിതം 84 ലക്ഷം ജീവിതങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഏതൊക്കെ ജീവിതത്തിൽ കൂടെയാണ് നമ്മൾ കടന്ന ആ ജീവിതത്തിൽ പലതരം ഇന്ദ്രിയങ്ങൾ, സന്തോഷവും ഇതൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവാൻ നമുക്ക് ഈ ജന്മം കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ജന്മത്തിന്റെ ലക്ഷ്യം അത് ആത്മാവിലേക്ക്, അടുത്ത ഇത് ഭഗവാനിലേക്കുള്ളതാണ്. ലാസ്റ്റ് എൻട്രി ഗേറ്റ് ആണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ എത്തിയിട്ട് നമ്മൾ തിരിച്ചു പോരണമെങ്കിൽ നമുക്ക് പോരാം. അങ്ങനെയാണ് നമ്മൾ പോരുമ്പോഴാണ് വീണ്ടും നമുക്ക് ചിലപ്പോൾ മനുഷ്യ ജന്മം തന്നെ കിട്ടാം. അതിൽ നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അതാണ് ഇതിൽ പറയുന്നത്. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ കർമ്മബലങ്ങളിൽ നിന്ന് മുക്തനാകാം. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ പറയുന്നത്? നമ്മളെ ശരീരപ്രവർത്തനം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതിയായിട്ട് ലിങ്ക് ഉള്ളതാണ്. അത് മാറി നിൽക്കണം എന്ന് പറഞ്ഞു. മാറി നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭൗതിക പ്രകൃതി നിന്നുകൊണ്ട് അതിൽ നിന്ന് വെറുതെ മാറി നിൽക്കാൻ നമുക്ക് കഴിയില്ല. കർമ്മങ്ങൾ ഒന്നും ചെയ്യാതിരിക്കാൻ നമുക്ക് കഴിയില്ല. ആ കർമ്മങ്ങളെ നമ്മൾ ഭഗവാനിന്റെ കർമ്മങ്ങളായിട്ട് ബന്ധപ്പെടുത്തുമ്പോഴാണ് നമ്മൾ അതിന്റെ സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ എങ്ങനെയാണ് നമുക്കറിയാം നമ്മൾ എന്തുകൊണ്ട് ഇവിടെ വന്നു, എന്തുകൊണ്ട് ഞാൻ ജീവിക്കുന്നു, എന്തുകൊണ്ട് ഞാൻ മരിക്കുന്നു, എന്തുകൊണ്ട് ഞാൻ ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് നമുക്കറിയില്ല. ആ കാരണം നമ്മൾ അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ ആത്മീയതയിലേക്ക് കടക്കുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ പ്രശ്നങ്ങൾ, എന്താണ് സംഭവം, എന്തിനു വേണ്ടിയാണ് ഇവിടെ, അങ്ങനെ ചിന്തിച്ച് തുടങ്ങുമ്പോഴാണ് ശരിക്കും ആത്മീയത സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ട? ശരീരമാണ് ഈ കർമ്മങ്ങൾക്ക് കാരണം. അത് കാരണം കൊണ്ട് നമ്മൾ അതിൽ നിന്ന് പതുക്കെ വിഡ്രോവൽ സ്റ്റാർട്ട് ചെയ്യണം. ദിവ്യമായ കൃഷ്ണബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടുക. അത് മാത്രമാണ് ഈ പ്രശ്നത്തിന് പരിഹാരമായുള്ളൂ. എല്ലാ കഷ്ടപ്പാടിനും ഉത്തരം അത് മാത്രമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഭൗതിക ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും കഷ്ടപ്പാടുകൾ, ക്ലേശഭരിതമാണ് അല്ലെ. നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തിക്കും
ദുഃഖം ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എല്ലാവരുടെ ജീവിതത്തിലും ദുഃഖം ഉണ്ടാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് ദുഃഖത്തിന്റെ കാരണം? അത് അവർ അന്വേഷിക്കാൻ അവർക്ക് സമയമില്ല. അവർ അടുത്ത ദുഃഖത്തിലേക്കുള്ള ഓട്ടത്തിലായിരിക്കും, അല്ലെ? അതാണ് പ്രത്യേകത. അപ്പൊ നമ്മൾ പറയുന്നത് ഇത്രേ ഉള്ളൂ. കാരണം അതിന്റെ കാരണം നമ്മളെ ഭഗവാനിൽ ഏൽപ്പിച്ചിട്ട് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ഊന്നാം. അതാണ് അർത്ഥധർമ്മ കാമ മോക്ഷത്തിലേക്ക് നമുക്ക് കടക്കണം. അതിന്റെ ചവിട്ടുപടികളായിരിക്കണം അർത്ഥവും കാമവും. അല്ലാതെ അർത്ഥത്തിനും കാമത്തിനും വേണ്ടി മാത്രം നമ്മുടെ ജീവിതം ഒഴിഞ്ഞു വെക്കരുതേ. അടുത്ത ശ്ലോകം 17. ഹരേ കൃഷ്ണ. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ഠാസ്തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവർത്തിം ജ്ഞാനനിർധൂതകൽമഷാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്തിൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിലേക്ക് മുന്നേറുന്നു. അതെന്ന് പറയുന്നത് കാരണം നമ്മുടെ എല്ലാതും, നമ്മുടെ ബുദ്ധിയും മനസ്സും വിശ്വാസവും എല്ലാതും ഭഗവാനിൽ സമർപ്പിതമായിരിക്കണം. അങ്ങനെ ആവുമ്പോഴാണ് നമ്മളെ അജ്ഞാനം മാറി എല്ലാ സംശയങ്ങളും മാറി നമ്മ മുക്തിപഥത്തിലേക്ക് മുന്നേറൂ എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം നമുക്കറിയാം നമ്മൾ ഭഗവത പഠിക്കണമെങ്കിൽ തന്നെ നമുക്ക് അതിനൊരു ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അതിന് പറഞ്ഞ ഭഗവത ഒരു 10 പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ 10 തരത്തിലായിരിക്കും നമുക്ക് മനസ്സിലാവുക. സിമ്പിൾ ആയിട്ട് നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ ഭഗവത 10 പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഓരോ വേർഡ്സുകളും അത് നമ്മുടെ ലെവലാണ്. അതിന് പറഞ്ഞാൽ നമുക്ക് എത്ര പ്യൂരിറ്റി ഉണ്ടോ അതിനനുസരിച്ചായിരിക്കും അതിന് അതീന്ദ്ര ജ്ഞാനമാണ്. ആ ജ്ഞാനം നമ്മ ഭഗവാൻ നേരിട്ട് എല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. അത് അവരെ ക്വാളിറ്റി അനുസരിച്ച് തന്നെ ആയിരിക്കും അവർക്ക് അത് മനസ്സിലാവാന്ന് പറയുന്നത്. അതാണ് ഇപ്പൊ വലിയ വലിയ ആചാര്യന്മാര് അവര് പറയുമ്പോൾ അതിന്റെ ഇന്റേണൽ മീനിങ്സ് അപ്പോഴായിരിക്കും നമ്മൾ ചിന്തി ഇതിന് ഇങ്ങനെയും കൂടെ ഒരു മീനിങ്സ് ഉണ്ടോന്ന്. കാരണം അതിന് പറഞ്ഞ എപ്പോഴും നമ്മള് അതിന് പറഞ്ഞ ഭഗവത നമ്മൾ 1 പ്രാവശ്യം അല്ല 10 പ്രാവശ്യം അത് കൂടുതൽ തോറും വായിക്കണം. ഭഗവാന്റെ ലീലകളും അതുപോലെ തന്നെയാണ്, അല്ലെ? ഭഗവാന്റെ ലീലകൾ ശ്രദ്ധിച്ചാൽ അറിയാം നമുക്ക്, അല്ലെ? നമുക്ക് എത്ര കേട്ടാലും മതി വരില്ല. ഒരു ഭക്തനെ സംബന്ധിച്ച് ഭഗവാന്റെ ലീലകൾ എത്ര കേട്ടാലും മതി വരില്ല. പക്ഷെ സാധാരണ വേറെ എന്തൊരു മാറ്റർ ഉണ്ടെങ്കിൽ 1 2 പ്രാവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിനോട് ബോറിംഗ് തോന്നും. പക്ഷെ ഭഗവാന്റെ കാര്യം എന്താ നമുക്കത് ബോറിംഗ് വരാത്തത്? അതാണ് പറയാൻ ആനന്ദം നമ്മളുടെ ഉള്ളിലുള്ളത് കാരണമുണ്ട്. അത് ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് അത് നിലനിൽക്കുന്നത്. അതല്ലേ നമ്മൾ ചില സമയത്ത് ചിലവർക്കും വളരെ അപൂർവമായിട്ട് വേണമെങ്കിലും ഭഗവാനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു പരമാനന്ദം ചിലപ്പോൾ അനുഭവപ്പെട്ടു വരും. പിന്നെ ആ ആനന്ദത്തിന്റെ പിറകെയായിരിക്കും നമ്മൾ. അത് എന്തുകൊണ്ട് ആ ആനന്ദം എന്തുകൊണ്ട് നമുക്കത് ലഭിക്കണം? അതിന് കാരണം എന്താണ്? ഇതൊക്കെയാണ് അന്വേഷണം. അപ്പൊ ഞാനും അതിന് കാരണം അതാണ് പറഞ്ഞത്. കൃഷ്ണനാണ് പരമമായ അതീന്ദ്ര സത്യം. അത് ഭഗവാനല്ല, അത് ഭഗവാനിൽ നിന്നാണ് എല്ലാതും. അതീന്ദ്ര സത്യം ഭഗവാനാണ്. ഭഗവാൻ താനാണ് ഭഗവാൻ താനാണ് എന്ന കൃഷ്ണന്റെ പ്രഖ്യാപനമാണ് ഭഗവത്ഗീതയുടെ കേന്ദ്ര ബിന്ദു. ഭഗവാൻ പറയണത് എല്ലാത്തിന്റെയും സ്റ്റാർട്ടിങ് ഞാനാണ്. അതാണ് ഭഗവത്ഗീത പറയണത് തന്നെ. മനസ്സും ബുദ്ധിയും വിശ്വാസവും കൃഷ്ണൻ ആശ്രയിച്ചിരിക്കുമ്പോൾ അഥവാ ആരാണ് തികച്ചും കൃഷ്ണാപത്തിൽ ഉറച്ചു നിൽക്കുന്ന അയാളുടെ സംശയങ്ങൾ നീങ്ങുകയും അതീന്ദ്ര വിഷയങ്ങൾ പരിപൂർണ്ണ ജ്ഞാനം ഉദിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മുക്തിയിലേക്കായിരിക്കണം യാത്ര. നമുക്ക് ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ കിട്ടും. കാരണം പല ദേവന്മാരെയും അല്ലെ ഭഗവാനെ തന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല സൗകര്യങ്ങൾ കിട്ടും. അത് അടുത്ത് വരുന്നുണ്ട് അങ്ങനത്തെ ശ്ലോകങ്ങൾ. കാരണം അതിനും പറയണെന്ന് വെച്ചാൽ നമുക്ക് ദുഃഖമുള്ളപ്പോഴും ഭഗവാനെ നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് അതിൽ ധനം വേണമെങ്കിലും പ്രാർത്ഥിക്കാം. നമുക്ക് ജ്ഞാനം വേണമെന്ന് വെച്ചാലും ഭഗവാനെ പ്രാർത്ഥിക്കാം. നമുക്ക് ജിജ്ഞാസ ആണെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരെ ഭഗവാൻ പറയുന്നത് തന്നെ സുഹൃതികളാണ്. നമുക്ക് ധനത്തിന് വേണ്ടി ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴും ആ വ്യക്തിനെ പറ്റി ഭഗവാൻ പറയുന്നത് സുഹൃതികൾ തന്നെയാണ്. ഭക്തരന്മാരെ കൂട്ടത്തിൽ തന്നെയാണ് ഗണിച്ചിട്ടുള്ളത്. അതാണ് പ്രത്യേകത. അപ്പൊ നമ്മളെ പിന്നെ അതിന്ന് നമ്മൾ ഉയരണം. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പാണ് നമ്മളെ മുക്തിയിലേക്കുള്ള തലം. അവിടെ നമുക്ക് ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങളല്ല, അത് കഴിഞ്ഞിട്ടുള്ള സെക്ഷനാണ്. അതിലേക്ക് ഉയരണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അവിടെ എത്തുമ്പോഴേ നമുക്ക് ആ പരമമായ ആനന്ദം ലഭിക്കുള്ളൂ. അല്ലാത്തടത്ത ആനന്ദം നിമിഷമായിട്ടുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം നമ്മൾ വിചാരിച്ചു, അത് നമ്മൾ നടന്നു, അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ആഗ്രഹം നമ്മൾ വിചാരിക്കും, അല്ലെ? കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആനന്ദത്തിന് അവിടെ നിന്നു, പിന്നെ അടുത്ത ആനന്ദത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഒരാൾ നന്നായിട്ട് പഠിച്ചു, അയാൾക്ക് അടുത്ത് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് കിട്ടും. അയാൾക്ക് അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ? അവിടെ സ്റ്റോപ്പായി. പിന്നെ അടുത്ത ലക്ഷ്യം നല്ല ജോലി കിട്ടാണ്. ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രൊമോഷൻ വേണം. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ എന്താ? ആ ആനന്ദത്തിനായ ലക്ഷ്യം അകന്നകന്ന് പോകണം. അതാണ് ഭൗതിക പ്രകൃതിയുടെ പ്രത്യേകത. അതല്ല നമുക്ക് വേണ്ടത് എന്നുള്ള മനസ്സ്. ഇത് പെർമനന്റ് അല്ല, ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ആത്മീയത എന്ന് പറഞ്ഞ പരമശാശ്വതമായ ഒരു ആനന്ദത്തിലേക്കാണ് നമ്മളെ യാത്ര. അതാണ് നമുക്ക് വേണ്ട. അതാണ്
മുക്തി. അതാണ് ഭഗവാൻ തരുന്ന മുകുന്ദൻ എന്നുള്ള കൺസെപ്റ്റ്. അതിന് മുകുന്ദൻ എന്ന് പറയുന്നത് തന്നെ ഭഗവാന് മാത്രം മുക്തി തരാൻ പറ്റും. മുക്തി എന്ന് പറഞ്ഞത് ഭൗതിക ലോകത്തിൽ നിന്നുള്ള വിടലാണ് ശരിക്കും മുക്തി എന്ന് പറയുന്നത്. അതാണ് ഇതിൽ പറഞ്ഞത്. പിന്നെ കൃഷ്ണബോധം സിദ്ധിച്ചവർ കൃഷ്ണനിൽ ദൈവഭാവം ഒരേ സമയത്ത് തന്നെ ഭേദവും അഭേദവും ഉണ്ടെന്ന് സ്പഷ്ടമായി കഴിയാൻ കഴിയും. അതിന് ഭഗവാൻ എന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് തന്നെ ഭഗവാന് ശാശ്വതമായിട്ട് രൂപമുണ്ട്. അന്ന് ഭഗവാൻ ബ്രഹ്മരൂപമാണ്. അതായത് നമുക്ക് ഒക്കെ അതീന്ദ്രിയാണ്. ഭഗവാന് രൂപമുണ്ടോന്ന് വെച്ചാൽ രൂപമുണ്ട്, രൂപമില്ല എന്ന് വെച്ചാൽ രൂപമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എല്ലായിടത്തും എല്ലാ ലോകത്തും പരന്നു കിടക്കണം. അതെ, തൂണിലും തുരുമ്പിലും എല്ലായിടത്തും ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് ആ കൺസെപ്റ്റ് മനസ്സിലാവാത്ത കാരണം കൊണ്ടുണ്ട് രണ്ട് രൂപം ഉണ്ടെന്നുള്ള രീതിയിൽ പറയണത്. അത് ഭഗവാൻ അതിന് പറയും ഏത് ഭക്തർക്ക് എങ്ങനെയാണ് വേണ്ടത് അതേപോലെ ഭഗവാൻ പ്രത്യക്ഷപ്പെടാൻ ചെയ്യുന്നത്. അപ്പൊ അതാണ് ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടത്. അത് ഓക്കെ, ഇത് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ, അങ്ങനെ 3 കൺസെപ്റ്റ് ആണ് സാധാരണ രീതിയിൽ. അതെന്ന് പറയാം ആദ്യത്തെ ലെവൽ എന്ന് പറയുമ്പോൾ ഒരു ബ്രഹ്മജ്യോതി, ഭഗവാന്റെ ചുറ്റുമുള്ള ഒരു ബ്രഹ്മജ്യോതിയാണ് ശരിക്കും ബ്രഹ്മസാക്ഷാത്കാരം. അപ്പൊ ആദ്യത്തെ ലെവലിൽ അവർക്ക് സാധാരണ രീതിയിൽ ബ്രഹ്മസാക്ഷാത്കാരം. പിന്നെ അടുത്തതാണ് ശരിക്കും പരമാത്മാവ് സാക്ഷാത്കാരം. അതിന്റെ ഉള്ളിലുള്ള ഇപ്പൊ സൂര്യഗോളം, സൂര്യദേവൻ എന്നുള്ള കൺസെപ്റ്റ് തന്നെ ആദ്യം ബ്രഹ്മസാക്ഷാത്കാരം. നമുക്ക് എവിടെയോ ഒരു ശക്തി ഉണ്ടെന്നുള്ള നമുക്കറിയാം, എല്ലാത്തിനും ഒരു സൃഷ്ടിക്കാൻ എന്തോ ഒരു കാരണമുണ്ട്. ആ കാരണമാണ് ബ്രഹ്മം. ശരിക്കും ആ ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ജ്വലനമാണ് ശരിക്കും. അത് ഉള്ളിലേക്ക് കയറുമ്പോഴാണ് അതിനുള്ളിൽ പരമാത്മാവും ഭഗവാൻ ഉള്ളിലേക്ക് കയറാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന രീതിയിലുള്ള ഉള്ളിലേക്കുള്ള കയറ്റമല്ല, അതിന്റെ ഒരു ലെവലിൽ അല്ലെ വലിയ വലിയ ഭക്തന്മാർക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. അടുത്ത ശ്ലോകം 18. ഹരേ കൃഷ്ണ. വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സുപാകേ ച പണ്ഡിതാ സമദർശിനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മഹാരാജ്. ഇതിൽ പറയുന്നത് ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു പണ്ഡിതൻ എന്ന് പറയുമ്പോൾ ആ പണ്ഡിതന്റെ പ്രത്യേകതയാണ് പറയുന്നത്. ആ പണ്ഡിതൻ എന്താണ് പറയുന്നത്? അതായത് ബ്രാഹ്മണനെയും പശുവിനെയും ആനനെയും നായയെയും നായമാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെ യഥാർത്ഥ ജ്ഞാനമുള്ളവർ പണ്ഡിതന്മാർ കാണുന്നത് പറയുന്നത്. അപ്പൊ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം എല്ലാതും ഭഗവാന്റെ അംശമാണെന്നും ഭഗവാൻ എല്ലാവരും ജീവാത്മാവ് കാണുന്നതും ഞാനും അതൊരു ജീവാത്മാവാണെന്നും നായ ഒരു ജീവാത്മാവാണെന്നും നായരെ കർമ്മബലത്തിന്റെ അനുസരിച്ചാണ് നായക്ക് അങ്ങനെ ഒരാളുടെ കർമ്മബലത്തിനനുസരിച്ചാണ് അയാൾ നായായിട്ട് ജനിച്ചതെന്നും എന്റെ കർമ്മബലത്തിനനുസരിച്ച് ഞാനായി ജനിച്ചെന്നും ആനയുടെ പല ജന്മങ്ങളിൽ കടന്നിട്ട് കർമ്മബലത്തിനനുസരിച്ച് ആനയുടെ ശരീരം ലഭിച്ചെന്നുള്ളൂ. ബേസിക് ആയിട്ട് ഇവരെല്ലാതും ഒന്ന് തന്നെയാണെന്നും അത് ഭഗവാന്റെ അംശമാണെന്നും മനസ്സിലാക്കുന്നവനാണ് പണ്ഡിതൻ അല്ലെങ്കിൽ ഒരു ഭക്തൻ. ആ ലെവലിലേക്ക് ഉയരുമ്പോഴാണ് നമ്മളെ മുക്തിപദം എന്ന് പറയുന്നത്. കൃഷ്ണബോധം ഉദിച്ചവർക്ക് വർഗവിവേചനമോ ജാതിയോ ഭേദമോ ഉണ്ടാകില്ല. കാസ്റ്റിസ്റ്റോ വേറെ വർണ്ണോ വിവേചനോ ഇതൊന്നും അവിടെ ഉണ്ടാവില്ല. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞത്. അപ്പൊ നമ്മൾ ആദ്യം കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതൊരു 4 വർണ്ണങ്ങളും ഞാനാ സൃഷ്ടിച്ചെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. മനസ്സിലായി? ആ പോയിന്റ് മാത്രം എടുത്തിട്ട് പല വ്യക്തികളും പലരും പറഞ്ഞു. ഈ ശ്ലോകം അവർ പറഞ്ഞില്ല. അപ്പൊ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഒരു ഭക്തൻ എന്ന് പറയുന്നത് ഇവരെല്ലാവരും എല്ലാ ജീവാത്മാക്കളെയും മനുഷ്യരെന്നല്ല എല്ലാ ജീവാത്മാക്കളെയും ഒന്നിച്ചു പോലെ കാണുന്നു എന്ന് പറയുന്നത്. അവിടെ അവർക്ക് വർഗവിവേചനമോ ജാതി ഭേദമോ ഇതൊന്നും ഉണ്ടാവില്ല. അതാണ് ശരിക്കും ഒരു ഭക്തൻ എന്ന് പറയുന്നത്. ശ്രീ ഭഗവാൻ പരമാത്മാവ് സമ്പൂർണ്ണ അംശത്താൽ സർവ്വജീവങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നെന്ന് ബോധമുദിച്ചതുകൊണ്ടും ഭഗവാനുമായി അവർക്കുള്ള ബന്ധമുള്ളതുകൊണ്ടുമാണ് വിനയത്തിനായ പണ്ഡിതൻ സമദൃഷ്ടിയോടെ വീക്ഷിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ പരമാത്മാവ് രൂപത്തിൽ ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളും. നമുക്ക് ആത്മാവുണ്ട്, അത് കൂടാതെ ഭഗവാൻ പരമാത്മാവ് അംശവും നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പൊ ഭഗവാനാണ് നമ്മളെല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാ ശരീരത്തിലും ഉള്ളത് കാരണം കൊണ്ടും അല്ലെങ്കിൽ ജീവാത്മാവും ഉള്ളത് കാരണം കൊണ്ടാണ് ശരിക്കും ഒരു പണ്ഡിതൻ അറിയാം ഇത് ഭഗവാന്റെ അംശം തന്നെയാണ്. അങ്ങനെ ആ പണ്ഡിതന് അങ്ങനെ അവരെ വീക്ഷിക്കാൻ കഴിയും. അപ്പൊ അവർക്ക് അവരെ വിഷമം എന്റെ വിഷമമായിട്ട് വരും. അതാണ് അവരെ ദുഃഖം എന്റെ ദുഃഖം, അവരെ സുഖം എന്റെ സുഖം എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നത് അങ്ങനെയാണ് അവർ ആ ഭക്തന്റെ ലെവലിലേക്ക് ഉയരുമ്പോഴാണ്. പരമാത്മാവ് സർവ്വ ശരീരങ്ങളിൽ ഉണ്ടെന്നിരിക്കെ ഒരേ ഒരു പ്രത്യേക ശരീരത്തിൽ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് കൃഷ്ണ പറഞ്ഞ് സിദ്ധിച്ച ഒരാൾക്ക് ഇത് വ്യക്തമായിട്ട് അറിയാം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാത്മാവ് എല്ലാവരും ഹൃദയത്തിലും, പക്ഷെ പരമാത്മാവ് ഒന്നുള്ളൂ. പക്ഷെ എല്ലാവരും ഹൃദയത്തിലും പരമാത്മാവ് ഉണ്ട്. പക്ഷെ ജീവാത്മാവ് അങ്ങനെയല്ല. ജീവാത്മാവ് എല്ലാവരും ഹൃദയത്തിൽ, എന്റെ ജീവാത്മാവ് എന്നും എന്റെ ജീവാത്മാവാണ്. അതിന് ആത്മാവിനെ പറ്റി ഭഗവാൻ പറയുമ്പോ ഞാൻ ഉണ്ടായിട്ടില്ല, ഉണ്ടാവുന്നില്ല എന്ന് പറയാൻ കാരണം ജീവാത്മാവ് എന്നും പെർമനന്റ് ആണ്. ഞാൻ എന്ന വ്യക്തി എന്ന് പറഞ്ഞത് എന്നും പെർമനന്റ് ആണ്. അപ്പൊ എനിക്കൊരു വ്യക്തിത്വം ഉണ്ട്. പരമാത്മാവ് എന്ന് പറയുന്നത് ഭഗവാൻ ഒരു വ്യക്തിത്വം ഉണ്ട്. ഭഗവാന്റെ വ്യക്തിത്വം എല്ലാവരെയും വ്യാപിച്ചിരിക്കണം. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ കഷ്ണം മുറിച്ചിരിക്കുന്നതിൽ ആ ശക്തി എല്ലാത്തിലും ഉണ്ട്. പക്ഷെ ജീവാത്മാവ് അങ്ങനെയല്ല. ജീവാത്മാവ് എല്ലാവരും വെവ്വേറെ ആയിരിക്കും. അതാണ് ഇതിൽ പറയുന്നത്. ജീവാത്മാവിനും പരമാത്മാവിനും പൊതുവെയുള്ള സവിശേഷത അവബോധ അവസ്ഥയും സച്ചിദാനന്ദ സ്വഭാവമത്രേ. അപ്പൊ ജീവാത്മാവിനായാലും പരമാത്മാവിനാണെങ്കിലും പ്രത്യേകിച്ച് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസ്ഥ, അതിന്റെ അവസ്ഥ എന്ന് പറയുന്നത് സച്ചിദാനന്ദ സ്വഭാവമാണ്. എപ്പോഴും നിലനിൽക്കുന്ന ജ്ഞാനം, അതുപോലെ തന്നെ ആനന്ദം, അത് ശാശ്വതമല്ല. എപ്പോഴും പെർമനന്റ് ആയിട്ടതും ശാശ്വതമായിട്ടുള്ള ജ്ഞാനം, അത് ഭഗവാൻ അയോ കോൺസെപ്റ്റാണ്. അപ്പൊ എപ്പോഴും ആനന്ദമായിരിക്കും ജീവാത്മാവിനും പരമാത്മാവിനും ഉണ്ടാവുക എന്നാണ് ഇത് പറയുന്നത്. 20ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. കുറച്ച് വേണ്ട. ഓക്കെ. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദിചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംതൃപ്തനായി ദൈവശാസ്ത്രജ്ഞനായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. അപ്പൊ ഭൗതിക അതീതൻ എന്ന് പറയുമ്പോൾ നമ്മളെ സാധാരണ കൺസെപ്റ്റ് നമ്മൾ എന്ത് വിചാരിച്ചു കഴിഞ്ഞാൽ മരണത്തിന് ശേഷമാണ് നമുക്ക് മുക്തി ലഭിക്കുകയാണെന്നും അതിനുശേഷമാണ് ഭഗവാന്റെ അടുത്ത് പോകുന്ന എന്നൊക്കെയാണ് നമ്മുടെ ചിന്താഗതി. അപ്പൊ അതിന് വേറെ രീതിയിൽ പറയുന്നതാണ്. അങ്ങനെയല്ല ശരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്ത അവസ്ഥയിൽ, അതായത് ദുഃഖവും സുഖവും എന്നൊരു നമുക്കൊരു ഫീൽ ഇല്ലാത്ത ഒരു അവസ്ഥ വരും. വലിയ വലിയ ആചാര്യന്മാരെ പറ്റി ചിന്തിച്ചാൽ മതി. അവർക്ക് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മ ചിന്തിക്കുന്ന പോലെ ആയിരിക്കില്ല അവർ ചിന്തിക്കുക. നമ്മൾ എന്ത് പറഞ്ഞാലും അവർക്ക് ഒരു ഫീലിങ്സ് തോന്നില്ല. നമുക്ക് വലിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തോന്നും. അവർക്ക് അത് ചെയ്താലും ചെയ്തില്ലെങ്കിൽ അവർക്ക് കുഴപ്പമില്ല. അവർ കൂടാരത്തിലായാലും കൊട്ടാരത്തിലായിരിക്കും അവർക്ക് ഓരോ ഫീലിങ്സ് ആയിരിക്കും. അങ്ങനെ വരുമ്പോഴാണ് അവര് ഭൗതിക അതീതൻ എന്ന് പറയുന്നത്. ഭൗതികത്തിന് അതീതമായി കഴിഞ്ഞാൽ തന്നെ അവര് മുക്ത ആത്മാക്കളായി കഴിഞ്ഞു. അതാണ് ഭൗതികത്തിന് അതീതനാവണം. അതാണ് ഭഗവാൻ പറയുന്നത്. ഇങ്ങനെ ലെവലിലേക്ക് നമ്മൾ ഉയരുന്ന സമയത്ത് നമ്മൾ പിന്നെ ഭൗതിക ലോകോ ആത്മീയ ലോകോ എന്നുള്ള കൺസെപ്റ്റേ നമ്മൾ വിട്ടുപോകണം. കാരണം നമ്മൾ ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ പിന്നെ നമുക്ക് ശരീരം ഉണ്ടോ എന്ന്, പിന്നെ അവർക്ക് ശരീരത്തിനോട് ഇമ്പോർട്ടൻസ് ഇല്ല. അതല്ല വലിയ വലിയ യോഗികളൊക്കെ ശ്രദ്ധിച്ചാൽ അവർ ശരീരത്തിനോടല്ല അവർക്ക് കണക്ഷൻ, അവർക്ക് ആത്മാവിനോടായിട്ടാണ്. വലിയ വലിയ യോഗീശ്വരന്മാരെ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ അവർ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അറിയാം അവർ ശരീരത്തിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കണം. പക്ഷെ നമ്മൾ എന്താ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് നമ്മുടെ ശരീരത്തിനാണ്. അതാണ് ശരീരം, അതിലെ ഭൗതിക പ്രവൃത്തികൾക്കാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതാണ് ശരിക്കും ആ ലെവലിലേക്ക് ഉയർന്നു വരുന്നത് ശരിക്കും ആ ഭൗതിക അതീതൻ അല്ലെങ്കിൽ മുക്തൻ എന്ന് നമുക്ക് പറയാം. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. ഒരു സെക്കൻഡ് ഇതിൽ വല്ലതും ഉണ്ടോ? 22ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഏഹി സംസ്പൃശ്യതാ ഏഹി സംസ്പൃശ്യതാ ഭോഗാ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷു രമതേ പുതഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള കാരണമാണ് ഭഗവാൻ ഈ പറയുന്നത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയ ശ്ലോകമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം നമ്മൾ ഇന്ദ്രിയങ്ങളാണെന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. കാരണം ഏഹി സംപർശിത ഭോഗ, അതായത് ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല എന്നാ പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് ശരിക്കും നമ്മളെല്ലാ ദുഃഖങ്ങൾക്കും കാരണം എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ അതിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ ദുഃഖങ്ങൾ അവിടെ ഉണ്ടാവില്ല. വേറെ ഇൻഡയറക്റ്റ് ആയിട്ട് പറയും ആ ദുഃഖങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? ഇന്ദ്രിയങ്ങളിൽ നിന്നാണ്. അത് ഇന്ദ്രിയങ്ങളിൽ നിന്നാണ് വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ദുഃഖം ഉണ്ടാവില്ല. അത് എന്റേതല്ല, ഇന്ദ്രിയങ്ങൾ എന്റേതല്ല, ഞാൻ മാത്രമുള്ള എന്റേത്. എനിക്ക് എന്റേതായി, എനിക്ക് ആത്മീയമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ എനിക്കുണ്ട്. ഈ ഇന്ദ്രിയങ്ങൾ എന്റേതല്ല. ഈ ഇന്ദ്രിയങ്ങൾ ഈ ഭൗതിക പ്രകൃതിക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള വസ്തുക്കളാണ്. അത് എന്റേതല്ല എന്ന്, അല്ലെങ്കിൽ അതിന്റെ കൺട്രോൾ എനിക്ക് കിട്ടണം. അത് ഞാൻ പറയുന്നിടത്ത് എന്റെ ഇന്ദ്രിയങ്ങൾ പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി എനിക്ക് തന്നിട്ടുള്ള എനിക്ക് കൺട്രോൾ ചെയ്യാനുള്ളതാണ്. അങ്ങനെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ദുഃഖത്തിലേക്ക് നമ്മൾ കടക്കാറില്ല.
അല്ലേ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദ്യം അവസാനം ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാൻ സന്തോഷം കൊള്ളുന്നില്ല. കാരണം നമ്മറിയാം, നമ്മളെ ജനന മരണം ഇതൊക്കെ നമുക്കുള്ളതാണ്. ജനിച്ചവൻ മരിക്കും, മരിച്ചവൻ ജനിക്കും, നമുക്ക് വാർദ്ധക്യം ഉണ്ടാവും, അതേപോലെ തന്നെ നമുക്ക് നിലനിൽപ്പുണ്ടാവും. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇതെന്നും മനസ്സിലാക്കും. കാരണം ഒരു ഭൗതികത്തിലേക്ക് എപ്പോഴും ഒരു സ്റ്റാർട്ടിംഗ് ഉണ്ട്, ഒരു എൻഡിങ് ഉണ്ട്. നമുക്ക് ജനനമുണ്ട്, മരണമുണ്ട്. പക്ഷെ നമ്മുടെ ആത്മാവിനോ ജനനവും ഇല്ല, മരണവും ഇല്ല എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ശരിക്കും ഭൗതികതയ്ക്ക് എപ്പോഴും സ്റ്റാർട്ടിംഗ് ഉണ്ട്, എൻഡിങ് ഉണ്ട്. അതേപോലെ തന്നെ അപ്പോൾ സന്തോഷത്തിനാണെങ്കിലും തുടക്കം ഉണ്ടാവും, അവസാനവും ഉണ്ടാവും. അത് ദുഃഖത്തിലേക്കായിരിക്കും അവസാനിക്കുക. ഇതൊരു ചെറിയൊരു ഫിഗറാണ്. പിയാമ്പാറ്റകൾ, അപ്പൊ ഇന്ദ്രിയങ്ങൾ, ഓരോ ഇന്ദ്രിയത്തിന്റെ പവറുകൾ പറഞ്ഞു. അത് നമ്മൾ എങ്ങനെയാണ് ഓരോ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന പറയണം. അപ്പൊ ഒരു ചെറിയ അതിന്റെ ഒരു ചെറിയ റെപ്രസെന്റേഷൻ ആണ്. കാരണം ഇന്ദ്രിയങ്ങൾ ഇപ്പൊ ഈയമ്പാറ്റകൾ, അത് അവരെന്താ ഈ ലൈറ്റ് കാണുമ്പോ അവിടേക്ക് എത്തുക. അപ്പൊ കണ്ണിന് കൂടുതൽ ഇത് കിട്ടണം. അപ്പൊ അവിടെ വരുന്നതോടുകൂടി ഈയമ്പാറ്റകള് അത് തീയിൽപ്പെട്ട് അത് നശിച്ചു പോകും. അതേപോലെ തന്നെ മാനിന്റെ മാൻ എന്ന് പറഞ്ഞ കേൾവിക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ്. അപ്പം വേടന്മാര് എന്താ ചെയ്യുന്ന വെച്ചാൽ ഓടക്കുള്ളിലൊക്കെ ഊതിട്ട്, അപ്പൊ എന്താ പറയാ, ശബ്ദം കേൾക്കുന്നവർക്ക് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ മാന് വധിക്കപ്പെടും. അതേപോലെ തന്നെ നാവിന് ഇമ്പോർട്ടൻസ് ആണ്. മത്സ്യങ്ങള്, അപ്പൊ വേറൊരു വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ മത്സ്യം ആ മത്സ്യത്തെ തന്നെ പിടിച്ച് കഴിക്കും. അതങ്ങനെ തന്നെ അത് പെടും. അതുപോലെ തന്നെ വണ്ട്, സ്മെല്ല് ചെന്ന് പൂക്കളിൽ ചെന്നിരിക്കും. ആ പൂക്കളിന്റെ പ്രശ്നം അടയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതവിടെ പെടും. അതേപോലെ തന്നെ നെക്സ്റ്റ് ആനകൾക്ക് സ്പർശനം. അപ്പൊ പെണ്ണാന ഉപയോഗിച്ചിട്ടാണ് ആനകളെ പിടിക്കുന്നതൊക്കെ. അതാണ് പറഞ്ഞത്. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും അതിന്റെ പ്രശ്നം, ആ ഇന്ദ്രിയത്തിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതാണ് ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു തരുന്നത്. അപ്പൊ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ അത് നമ്മൾക്ക് അതിൽ വരുന്ന ദുഃഖങ്ങൾ എന്റെ ദുഃഖമല്ല എന്നുള്ള മനസ്ഥിതിയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അടുത്ത ശ്ലോകം. ലഭന്തെ ബ്രഹ്മനിർവാണ മൃഷയാശീന കൽമഷാഃ ചിന്നദ്വൈതായതാത്മാന സർവഭൂതഹിതേ രതാഃ. ഹരേ കൃഷ്ണ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾ പ്രവർത്തനങ്ങൾ തിരക്കിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്ന് മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകുന്ന പറയുന്നത് ഇൻഡയറക്റ്റ് പറഞ്ഞ്. അപ്പൊ ഇതിൽ എന്തൊക്കെ നമ്മൾ ചെയ്യണം? ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു നല്ല വ്യക്തി അല്ലെങ്കിൽ പുണ്യാത്മാവ് എന്ന് പറയുന്നവരെ ഒരു ജസ്റ്റ് ഒരു ക്വാളിറ്റിയാ പറയുന്നത്. അവർക്ക് എന്താ പറയുന്നത്? അവര് ഒന്നാമത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് അവര് സകല ജീവജാലങ്ങളുടെയും ക്ഷേമാവശ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളായിരിക്കും. ഒരു വ്യക്തി എന്നല്ല, അവര് എപ്പോഴും മറ്റുള്ളവരെ കാര്യങ്ങളിലേക്ക് അവർക്ക് വിഷമം ഉണ്ടാവരുത്. അതാണ് ഒരു ഭക്തന് മറ്റുള്ള ഒരു വിഷമം വരുമ്പോ അതെന്റെ വിഷമമായിട്ട് മാറുന്നു പറഞ്ഞു. ആ ലെവലിലേക്കായിരിക്കണം ഒരു ഭക്തന്റെ അളവ്. അങ്ങനെയൊക്കെ ആവുമ്പോഴോ നമുക്ക് ബ്രഹ്മനിർവാണം, അത് ഭഗവാന്റെ ലോകത്തിലേക്ക് അല്ലെങ്കിൽ ആ മുക്തിപദത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭീതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജീരണ പരമപതി സുനിശ്ചിതമാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് കാമക്രോധങ്ങൾ അത് നമ്മൾ ഒഴിവാക്കണം. നമ്മുടെ ജീവിത അച്ചടക്കത്തിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ എപ്പോഴും ശ്രമിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും? പരമപദത്തിലേക്ക് നമുക്ക് മാർഗം സുനിശ്ചിതമാണ്. അപ്പൊ നമ്മൾ ഭഗവാൻ പറഞ്ഞു തരുന്നത് ഇപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഒരു കാര്യം മനസ്സിലായി. ഇത് ഭഗവാൻ തന്നെ പറഞ്ഞ ഇത് നമ്മൾ പ്രയത്നിക്കണം. അപ്പൊ നമ്മൾ പ്രയത്നിക്കാത്തവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ അതിൽ പ്രയത്നിച്ചാലേ നമ്മൾ ഉള്ളിലേക്ക് ആയ ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കുള്ളൂ എന്ന് മനസ്സിലാക്കും. അത് ഞാൻ പറഞ്ഞത് ആദ്യമേ തന്നെ. അതാണ് വേദങ്ങൾ. എന്തുകൊണ്ട് ഇപ്പൊ സിമ്പിളായിട്ട് ചോദിക്കും, വേദങ്ങൾ ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണല്ലോ. വേദങ്ങൾ ഭഗവാനിൽ തന്നെ വന്നിട്ടുള്ളതാണ്. ആ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞിട്ടുള്ള ദേവന്മാരെ പൂജിക്കാനും അതിനുള്ള സുഖ സൗകര്യങ്ങൾ ആസ്വദിക്കാനുള്ള കാര്യങ്ങൾ മുഴുവൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് മാത്രം ചെയ്താൽ പോരെ? ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യം അതല്ല. അത് അതിന്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ മാത്രമേ ഉള്ളൂ. കാരണം അതെന്താ ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. അതിന് പറഞ്ഞത് നമ്മൾ അതിൽ നിന്ന് അടുത്ത സെക്ഷനിൽ അതിൽ ബാക്കിയുള്ള കാര്യങ്ങളും പറഞ്ഞു. ഉപനിഷത്തുകളിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ നെക്സ്റ്റ് സെക്ഷനിലേക്ക് നമ്മൾ
കടക്കണം. അതായത് ഭഗവാന്റെ ലോകത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവാൻ ആരാധനയിൽ ഭക്തിയിലേക്ക് നമ്മൾ പരമമായ ആനന്ദത്തിലേക്ക് നമ്മൾ കടക്കണം. അതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ പറഞ്ഞിട്ടുള്ളത് കാമക്രോധങ്ങൾ ഒഴിക്കണം. കാമക്രോധങ്ങൾ നമ്മൾ ഭൗതിക പ്രയോജനം പെട്ടെന്ന് നമുക്ക് ഒഴിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഭൗതിക പ്രയോജനത്തിൽ വന്നു കഴിഞ്ഞാൽ ഭൗതിക പ്രയോജന നിയമങ്ങൾക്കനുസരിച്ചാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമുക്ക് കൺട്രോൾ ചെയ്ത് ഒരാൾക്ക് പറയില്ലേ, നമുക്കൊരു കരോട്ട ക്ലാസ്സിന് പോകണമെന്ന് പറഞ്ഞാൽ പെട്ടടിക്ക് നമുക്ക് ഒരാളെ വീഴ്ത്താൻ പറ്റില്ല. അന്ന് പറഞ്ഞ പോലെ ഇനീഷ്യൽ സ്റ്റേജിൽ ഫസ്റ്റ് എക്സസൈസ് മാത്രമായിരിക്കും ചെയ്യുക. അപ്പൊ അങ്ങനെ ചെയ്ത് അതിന് കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ എന്നുള്ളൊരു വേർഡ് അതിലുണ്ട്. അങ്ങനെ ഡിസിപ്ലിൻ ആയ ലെവലിലേക്ക് പതുക്കെ ഉയരണം. അങ്ങനെ ഉയർന്നു കഴിഞ്ഞാല് നമുക്ക് ആ ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നമുക്ക് ആത്മസാക്ഷാത്കാരോ ഭക്തിയോ ഇതൊന്നും നമുക്ക് ലഭിക്കില്ല. അങ്ങനെ കിട്ടുന്നവരുണ്ടാവും. അത് കരുണ, അത് ഭഗവാന്റെ കരുണ, അത് നമ്മുടെ അക്കൗണ്ടിൽ ചേർക്കാൻ പറ്റില്ല. അത് ചില കോളേജിൽ ഡയറക്റ്റ് PhD കാര്യങ്ങളൊക്കെ വലിയ ഡോക്ടറേറ്റ് കൊടുക്കുന്ന കാര്യങ്ങളുണ്ടാവും. അത് അതേപോലെ എടുത്താൽ മതി. സാധാരണ നമ്മളെ പോലുള്ളവർക്ക് പെട്ടെന്ന് ചെന്ന് കോളേജിൽ അഡ്മിഷൻ കിട്ടി നമുക്ക് ഡിഗ്രി കിട്ടണമെങ്കിൽ നന്നായിട്ട് പഠിച്ചിട്ടാണ് നമുക്ക് കിട്ടാൻ എന്ന് പറഞ്ഞ പോലെ ഭക്തിയിലാണെങ്കിലും നമ്മൾ പടിപടിയായി ഉയരണം. എന്നാലേ നമുക്ക് ആ മാർഗത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. അത് ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്ന ശ്ലോകമാണത്. 29ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഭോക്താരം യജ്ഞതപസാം സർവലോകമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തിമൃച്ഛതി. ഹരേ കൃഷ്ണ. ഇതും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. ഇതിൽ പറഞ്ഞ ഭഗവാന്റെ അസ്തിത്വം വെളിപ്പെടുത്തുന്നതാണത്. അതിൽ പറഞ്ഞ ഭോക്താര യജ്ഞതപസ്സം സർവലോക മഹേശ്വരൻ സർവഭൂതാനം ജ്ഞാത്വമാ ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെ അധിപതനും എല്ലാ ജീവജാലങ്ങളുടെ സുഹൃത്തിനും അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയവ തികഞ്ഞ കൃഷ്ണബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് ശാന്തി നേടുന്നു. അപ്പൊ ഞാൻ എന്താണെന്ന് മനസ്സിലാക്കിയ വ്യക്തി, ഞാൻ ആരാണ്? ഞാൻ എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്, എല്ലാ തപസ്സിന്റെയും എല്ലാ യജ്ഞങ്ങളുടെ ഭോക്താവ്, സ്വീകരിക്കുന്ന വ്യക്തിയല്ല ഭോക്താവ്. ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും ദേവന്മാർ, അത് കറക്റ്റായിട്ട് പറയുന്നത്, ദേവന്മാരുടെയും മുകളിലാണ് ഞാൻ, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപതൻ. പിന്നെ എല്ലാ ജീവജാലങ്ങളുടെ സുഹൃത്തും കൂടിയാണ് ഞാൻ. അല്ലാണ്ട് ഒരാളുടെ ദേഷ്യം അങ്ങനെ ഒന്നുമില്ല. എല്ലാവരുടെയും സുഹൃത്താണ് ഞാൻ. എല്ലാവരും അഭ്യുദയകാംക്ഷി എന്ന് പറയുമ്പോൾ എല്ലാവരും സന്തോഷം നേടാൻ ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. അത് മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങളിൽ, അതായത് ശരിക്കും ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി എല്ലാ ക്ലേശങ്ങളിൽ നിന്ന് ഒഴിയും. അതാണ് പറഞ്ഞത്. അപ്പൊ അതിൽ 2 സ്ലൈഡ് ജസ്റ്റ് അതിന് ഫോട്ടോഗ്രാഫ് കാണിച്ചിട്ടുള്ളത്. ഒരു ഫോട്ടോഗ്രാഫിൽ എന്താണ് ഗോപകുമാരെ കൂടെ കളിക്കുന്ന ആ കൃഷ്ണനാണ് അല്ലെ. അത്ര സിമ്പിൾ ആയിട്ടാണ് എല്ലാ കുട്ടികളായിട്ട് ചെറിയ, അതില് ഭഗവാനെ കുട്ടികൾ അവര് വ്യത്യാസമില്ല. ഞാൻ ഭഗവാനാണ്, നീ കുട്ടികൾ എന്നുള്ള കണക്ഷനേ ഇല്ല. അത്ര രീതിയിലാണ് ഭഗവാൻ അവിടെ കാണിക്കുന്നത്. പക്ഷെ താഴത്തോ ഈ ഭഗവാനാണ് ഈ ലോകം മുഴുവനും സൃഷ്ടിക്കുന്നത് അല്ലെ. താഴത്തെ ഫോട്ടോയിൽ നമുക്ക് കാണുന്ന ലോകത്തിന്റെ സൃഷ്ടാവ് തന്നെ ഭഗവാനാണ്. ഈ ഭഗവാൻ തന്നെയാണ് ചെറിയ കുട്ടികളായിട്ട് കളിക്കുന്നത്. അതാണ് ഭഗവാൻ. അതാണ് നമ്മൾ മനസ്സിലാക്കുക. അതാണ് പറഞ്ഞത്. അത് മനസ്സിലാക്കിയ വ്യക്തി ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഇപ്പൊ ഇതിന്റെ കഥ പറയണമെങ്കിൽ കുറച്ചും കൂടി ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോപകന്മാരെന്ന് പറയുമ്പോൾ അവര് എത്ര ജന്മങ്ങൾക്ക് ശേഷമാണ് അത്തരം ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ട് ലാസ്റ്റ് അങ്ങനത്തെ ജന്മങ്ങളിലാണ് അവർക്ക് ഭഗവാനോട് കളിക്കാൻ പറ്റുന്നത്. അത് വേറെ കാര്യം. കാരണം അവരും ശരിക്കും അത്തരം ഭക്തന്മാരെ ടോപ്പ് ലെവലിൽ വരുമ്പോഴാണ് അവർക്ക് ഭഗവാനായിട്ട് അങ്ങനത്തെ രീതിയിലുള്ള ലീലകൾ ആടാൻ കഴിയുന്നത്. അതാണ് അതിന്റെ ലെവല്. അതാണ് ഞാൻ പറഞ്ഞത്. ബ്രഹ്മാവ് എന്ന് പറഞ്ഞ ഒരു പൊസിഷനാണ്. ബ്രഹ്മാവ് എന്ന് പറഞ്ഞ ഒരു ജീവാത്മാവാണ്. അപ്പൊ ബ്രഹ്മാവിന്റെ പൊസിഷൻ മാറിക്കൊണ്ടിരിക്കും. ജീവാത്മാക്കൾക്ക് അതിന്റെ അപ്പുറം അനുസരിച്ച് ജീവാത്മാവ് മാറിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ഗോപകന്മാര് ശരിക്കും പറഞ്ഞ ജീവാത്മാക്കൾ തന്നെയാണ്. അവരെ ആ പ്യൂരിറ്റിക്ക് അനുസരിച്ച് ഭഗവാന്റെ അടുത്ത്, അതാണ് മുക്തിയിൽ തന്നെ പറയുന്നത്. 5 തരം മുക്തിയാണ്. ഭഗവാന്റെ രൂപം കിട്ടും, ഭഗവാന്റെ ലോകം കിട്ടും എന്നൊക്കെ പറയുന്ന ആ ലെവലിൽ വരുമ്പോഴാണ് അത്. ഈ ഭഗവാൻ തന്നെയാണ് ഈ ലോകത്തെ, അതായത് ശരിക്കും മൂന്നായിട്ടാണ് ഭഗവാന്റെ ഫസ്റ്റ് വിസ്തരണങ്ങളിൽ വരുന്നതാണ്. അപ്പൊ അതിൽ വരുമ്പോഴാണ് ഗർഭോദായശായ വിഷ്ണു, ക്ഷീരോദായശായ വിഷ്ണു, അതുപോലെ തന്നെ നെക്സ്റ്റ് ഫസ്റ്റ് കാരണോദായശായ വിഷ്ണു, ഫസ്റ്റ് കാരണോദായശായി, നെക്സ്റ്റ് ഗർഭോദായശായ വിഷ്ണു, പിന്നെ ക്ഷീരോദായശ വിഷ്ണു. അങ്ങനെ 3 വിഷ്ണു. നമ്മളെത്തറിയാം, നമ്മളെ ചിന്താഗതി അനുസരിച്ച് ഒരു വിഷ്ണു മാത്രമേ ഉള്ളൂ അല്ലെ. നമുക്ക് വിഷ്ണു എന്ന് പറഞ്ഞ ഒന്നാണ്. പക്ഷെ ഒരു വിഷ്ണു അല്ല, ശരിക്കും 3 വിഷ്ണു ഭാഗവതത്തിൽ പറഞ്ഞു. അപ്പൊ 3-ല് ഫസ്റ്റ് വരുന്നതാണ് കാരണോദായശായ വിഷ്ണു. കാരണോദായശായ വിഷ്ണുവിൽ നിന്നാണ് ബ്രഹ്മാണ്ടങ്ങൾ സ്റ്റാർട്ട് ആവുന്നത്. ബ്രഹ്മാണ്ടത്തിന് വേണ്ടിയിട്ടുള്ള ഇത് കിട്ടുന്നത് നെക്സ്റ്റ് ഗർഭോദായശായ വിഷ്ണുവാണ്. ഗർഭോദായശായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ശരിക്കും ബ്രഹ്മാവ് വരുന്നത്. അപ്പൊ അതിനകത്തുള്ള മുന്നിലത്തെ വിഷ്ണുവിന്റെ ഇന്നല്ല
ബ്രഹ്മാവ് ഉള്ളത്. അതിന്റെ മുന്നിലത്തെ കാരണോദായ വിഷ്ണു, അതിന് ശരിക്കും മഹാവിഷ്ണു എന്ന് പറയുന്നത്. അപ്പൊ മഹാവിഷ്ണുവിന്റെ നെക്സ്റ്റ് വിസ്തരണമായിട്ട് വരുന്നതാണ് കാരണോദായ വിഷ്ണു. ആ കാരണോദായ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നാണ് ശരിക്കും ബ്രഹ്മാവ് വരുന്നത്. പിന്നെ ആ ബ്രഹ്മാവ് വന്നു കഴിഞ്ഞ് സൃഷ്ടികൾ സ്റ്റാർട്ട് ചെയ്ത് ആ ഓരോ സൃഷ്ടികളും ഓരോ ബ്രഹ്മാണ്ടങ്ങളുടെ ഉള്ളിലുള്ള ജീവാത്മാക്കൾക്ക് ആ ജീവൻ എന്നുള്ള രീതിയിൽ പരമാത്മാവ് എന്ന് പറയുന്നത് അത് ക്ഷീരോദായ വിഷ്ണു. ഇത്രയും ശക്തിയുള്ള ഭഗവാനാണ് ഈ ചെറിയ കുട്ടികളായിട്ട് ഇരുന്ന് കളിക്കുന്നത്. അത് മനസ്സിലാക്കിയ വ്യക്തിയാണ് ശരിക്കും ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. മനസ്സിലാക്കുക എന്ന് പറഞ്ഞത് നമ്മളെ രീതിയിലുള്ള മനസ്സിലാക്കലല്ല, അതീന്ദ്രമായിട്ടുള്ള ആ ലെവലിലേക്ക് വരുമ്പോഴാണ് അവര് ആ കറക്റ്റ് ഭക്തനായി മാറണം. അതെന്ന് പറഞ്ഞാൽ അവര് ഭോക്താവും ദേവന്മാരുടെ സർവ്വജീവന അധിപതികളും എല്ലാ ജീവനുള്ള സുഹൃത്തും അങ്ങനെ ആ ലെവലിൽ അവർ മനസ്സിലാക്കും. അതാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, കൃഷ്ണ. കൃഷ്ണ. അതിൽ വേറൊരു കഥ കൂടെ, അതില് ഭഗവാനാണ് ഏറ്റവും അൾട്ടിമേറ്റ് എന്ന് പറയാനുള്ള ഒരു ഇതും കൂടിയാണിത്. ഇത് നമ്മളെ ഗോവർദ്ധനഗിരി ഉയർത്തുന്ന ഒരു കഥയാണിത്. അത് കഥയിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഭഗവാൻ ചെറുപ്പത്തിലെ സമയത്ത് ഗോവർദ്ധനഗിരി ഉയർത്തേണ്ട ഒരു കഥയുടെ പശ്ചാത്തലം ഇങ്ങനെയാണ്. കാരണം അവര് വൈശ്യരാണ്, അവരെല്ലാവരും ഇന്ദ്രനെ പൂജിക്കണം. കാരണം മഴ പെയ്യണം, അങ്ങനത്തെ കൃഷികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇന്ദ്രനെ പൂജിക്കേണ്ട എല്ലാ വർഷവും ചെയ്യുന്ന പോലെ ചെയ്യുന്ന സമയത്ത് പിന്നെ ഒരു പ്രാവശ്യം വരുമ്പോൾ ഭഗവാൻ പറയണേ, എന്തുകൊണ്ട് ഇന്ദ്രനെ പൂജിക്കണം, നമുക്കെല്ലാം തരുന്ന ഗോവർദ്ധനഗിരിയല്ലേ, ഗോവർദ്ധനല്ലേ പൂജിക്കേണ്ടത്. അങ്ങനെ ലാസ്റ്റ് ഗോവർദ്ധനഗിരിനെ പൂജിക്കാൻ പോകുന്ന സമയത്ത് ഇന്ദ്രൻ മഴയും കാര്യങ്ങളും വരുത്തണം, ഭയങ്കര പ്രശ്നമാണ്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ അത് അവിടെ എല്ലാവരും സംരക്ഷിക്കാൻ വേണ്ടി ഗോവർദ്ധനഗിരി ഉയർത്തുന്ന ഒരു രംഗമാണ്. അതാണ്. അപ്പൊ അത്രയും പവർഫുൾ ആണ്. അത് ഇന്ദ്രന് ഒരു പാടാണ്. കാരണം നമ്മൾ അത്രയേ ഉള്ളൂ, ജീവാത്മാക്കള് എന്ന് പറഞ്ഞത് അത്രയും പോളൂ. ഭഗവാന്റെ മുന്നിൽ ഇതൊന്നുമല്ല. കാരണം അത് ഇന്ദ്രനെ മനസ്സിലാക്കി കൊടുക്കാനും ഭഗവാന്റെ ശക്തി നമുക്ക് മനസ്സിലാക്കി തരാനും കൂടിയിട്ടുള്ളതാണ്. കാരണം ഇത്തരം ചെറുപ്പത്തിൽ 7 ചെറുവിരലിന്റെ മുകളിൽ നിന്ന് ഗോവർദ്ധനഗിരി ഉയർത്തണം. അപ്പൊ ഇതും നമ്മളെ ഭാഗവത്തിലും കഥകളിലും എല്ലായിടത്തും ഉണ്ട്. ഇതുകൊണ്ട് ഭഗവാന്റെ 16,000 തൊട്ട് ഭാഗം വരും. വ്യക്തികൾ എന്താ ഇതെടുക്കൂല, അതെടുക്കും. മനസ്സിലായി? അതാണ് നമുക്ക് അതിന് പറഞ്ഞു, ഭഗവത് എടുക്കുമ്പോൾ നമ്മൾ എല്ലാതും എടുക്കണം. ഏതെങ്കിലും ഒരു വസ്തു എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അത് തെറ്റിപ്പോകും. അത് ആത്മീയത അല്ലെങ്കിൽ ഭക്തിയല്ല. ഭക്തിയാണ്. നമ്മൾ ഭക്തി ആകുമ്പോൾ എല്ലാ ലൈൻസും നമ്മൾ എല്ലാ പോയിന്റ്സും ഭഗവാന്റെ ശക്തിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ ഓരോ കണ്ടന്റ് ഒരു വേർഡിന്റെ മീനിങ്ങിലേക്കല്ല നമ്മൾ പോകേണ്ടത്. അതാണ് നമ്മൾ പറഞ്ഞ ആത്മീയ ആചാര്യന്മാര്, അവരെ വാണി അവരിൽ നിന്നായിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർക്കും നമുക്ക് മനസ്സിലാക്കി തരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ ഇത് മാത്രം എടുത്തിട്ട് ഇത് മാത്രം കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു മീനിങ്ങും നമുക്ക് നടക്കില്ല. അപ്പൊ ഇത്രയും ശക്തി ഭഗവാനുണ്ട്. അത് ഇന്ദ്രനെ ഒരു പാഠം പഠിപ്പിക്കലായി മറ്റുള്ളവർക്ക് മനസ്സിലാക്കുമ്പോൾ എല്ലാത്തിന്റെ ശക്തിക്ക് നാഥൻ ഞാനാണെന്നും കൂടിയും എല്ലാത്തിലും ഗോവർദ്ധനഗിരി എന്ന് പറഞ്ഞതും അതും പവർഫുൾ ആണ്. എല്ലാവർക്കും അവരുടേതായ കടമകളുണ്ട്. ആ കടമകൾ മാത്രം ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ. അപ്പൊ നമുക്ക് പറയുന്നത് അതാണ്, നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുക്കാം. ഈ ലോകം തന്നെ പറയുന്നത് എല്ലാതും ഭഗവാന്റെ സൃഷ്ടി എന്നല്ല പറയുന്നത്. അപ്പൊ ഭഗവാന്റെ സൃഷ്ടി നമുക്കുള്ള കാര്യം മാത്രം നമുക്ക് എടുക്കാം, നമുക്ക് ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യാം എന്നല്ലാതെ അപ്പുറത്തേക്ക് നമുക്ക് കിടക്കണ്ട. അത് ഇന്ദ്രന് കൊടുത്തൊരു പാടാണ് ശരിക്കും ഭഗവാൻ കൊടുക്കുന്നത്. അതാണ് ഇതിൽ. അപ്പൊ ഈ ശ്ലോകത്തിനായിട്ട് അത് കണക്ട് ചെയ്ത് വരുന്നുണ്ട്. അതാണ് ഈ സ്ലൈഡിൽ ഇത് ഇട്ടിരുന്നത്. ഹരേഷ്ണ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം. ആരെങ്കിലും പോയിന്റ്സ് ഉണ്ടോ പറയാൻ? ഡൗട്ട് വല്ലതും ഉണ്ടോ ഇത്തരം പറഞ്ഞ ശ്ലോകത്തില്? ഓക്കെ, നിർത്തട്ടോ മാതാജാന്ന്. ഹരേഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ പ്രഭുജി. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഓക്കെ, എല്ലാവർക്കും പ്രണാമം. പാഞ്ചകൽപതരൂപേച്ച കൃപാസുദേവച്ച പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ ആനന്ദകോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതിക്ക് ഗുരുദേവിക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നാളെ കാണാം. നമുക്ക് എല്ലാവരും ടൈമിന് വരാൻ ശ്രമിക്കാം. ഓക്കെ, താങ്ക് യു.